राम राम हरे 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 हाँ हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे कृष्णा कृष्ण कृष्ण हरे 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 राम ഹരേ राम കൃഷ്ണ. राम हरे ക്ലാസ് कृष्णा. തുടങ്ങാം. ഹരേ കൃഷ്ണ. കാണാൻ സാധിക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. ഇല്ല ആ മാതാജി. ഹരേ കൃഷ്ണ കാണുന്നുണ്ട്. ഒരു മിനിറ്റ്, ആരാണ് ജോയിൻ ചെയ്തിട്ടുള്ളതെന്ന് മാതാജി. ഷംന മാതാജിയെ കോ ഹോസ്റ്റ് ആക്കണ്ട കേട്ടോ. വേറെ ആരും ജോയിൻ ചെയ്തിട്ടില്ല. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലെ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിധം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഇതി നാമിനി നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണേ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമി ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് അധ്യായം 14 നോക്കാൻ പോകുന്നത്. അപ്പൊ 13-ാമത്തെ അധ്യായത്തിലാണ് അർജുനൻ ചോദിച്ചത് എന്താണ് ക്ഷേത്രം, എന്താണ് ക്ഷേത്രജ്ഞൻ എന്നുള്ളതൊക്കെ. അപ്പൊ ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ് എന്ന് പറഞ്ഞു. ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ആരാണ്? ആ ശരീരത്തെ അറിയുന്നവനാണ്, അതായത് ജീവാത്മാവാണ്. അതോടൊപ്പം ക്ഷേത്രജ്ഞനായിട്ട് ആരാണുള്ളത്? എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയുന്ന ഭഗവാനായിട്ടുള്ള ചതുർബാഹു രൂപത്തിലായിട്ടുള്ള ആ പരമാത്മാ രൂപത്തിലുള്ള ക്ഷീരോദകസായി വിഷ്ണുവാണ്. എല്ലാവരും അപ്പോ അതും ക്ഷേത്രജ്ഞൻ. അപ്പൊ 2 ക്ഷേത്രജ്ഞന്മാരാണുള്ളത്, ജീവാത്മാവും പരമാത്മാവും. എന്നാൽ ഈ ജീവാത്മാവും പരമാത്മാവും തമ്മിൽ എന്താ വ്യത്യാസം? ഭഗവാന്റെ ശാശ്വതാംശമാണ് ജീവാത്മാവ്, എന്നാൽ അത് ഭഗവാനാണ് നമ്മൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്? ഭഗവാന്റെ എല്ലാ ഗുണങ്ങളുടെയും ഓരോ അംശമായിട്ട് അവർക്കുണ്ട്. അജമാണ്, ഭഗവാനെ പോലെ തന്നെ ശാശ്വതമാണ്, മരണമില്ല, നശിപ്പിക്കാൻ സാധിക്കില്ല ഒരു ജീവാത്മാവിനെ എന്നാലും നമ്മൾ പഠിച്ചു. എന്നാൽ പരമാത്മാ രൂപത്തിലുള്ള ആ ഭഗവാന് എന്തൊക്കെ വ്യത്യാസങ്ങളാണുള്ളത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്താണ്? എല്ലാ ശരീരങ്ങളെ കുറിച്ചും ഈ ഭൗതികതയെ കുറിച്ചും മുഴുവൻ പരമാത്മാവിനെ അറിയാം. ജീവാത്മാവ് ഈ 3 പ്രകൃതി ഗുണങ്ങളിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്. എന്നാൽ പരമാത്മാവോ എല്ലാം ആ പരമാത്മാവ് ഭഗവാന്റെ എനർജിയാണ്. മായ എന്ന് പറയുന്നതും, അതായത് ബഹിരംഗ ശക്തിയായിട്ടുള്ള മായ എന്ന് പറയുന്നതും അന്തരംഗ ശക്തിയായിട്ടുള്ള യോഗമായ എന്ന് പറയുന്നതും ഭഗവാന്റെ ശക്തികളാണ്. എന്നാൽ എന്താണ്? ഭഗവാൻ അതിന്റെ അധീനത്തിലല്ല, ഭഗവാൻ അതിന്റെ അതീതമാണ്. അപ്പം ആർക്കും ഭഗവാനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ഭഗവാന്റെ കൺട്രോളിലാണ് എല്ലാം. ഈ മഹാമായയും ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പൊ ഏതിനും എന്താണ് ബന്ധിക്കപ്പെട്ടവനല്ല ആര്? പരമാത്മാവ് എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ ജീവാത്മാവോ ബദ്ധനാണ്. 3 പ്രകൃതി ഗുണങ്ങളാൽ വരിഞ്ഞ് മുറുക്കി കെട്ടപ്പെട്ട രീതിയിലാണ് ഓരോ ജീവാത്മാക്കളും ഉള്ളത് ഈ ഭൗതിക ലോകത്തില് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്, അല്ലെ? അതുപോലെ തന്നെ എന്താണ് പറഞ്ഞത്? ഭൗതിക പ്രകൃതി. അപ്പൊ ഈ 3 ഗുണങ്ങൾ, ഈ ശരീരത്തിന്റെയും ആ 3 പ്രകൃതി ഗുണങ്ങളുടെയും അനുസരിച്ചാണ് ഓരോരുത്തരുടെയും പ്രവൃത്തി വരുന്നത്. അതായത് ഒരു മനുഷ്യന്റെ ആത്മാവ്
ഒരു മൃഗത്തിന്റെ ശരീരത്തിനുള്ളിൽ പോയി കഴിഞ്ഞാൽ ഒരിക്കലും ആ ആത്മാവിന് മനുഷ്യനെ പോലെ പ്രവർത്തിക്കാനോ ചിന്തിക്കാനോ കഴിയില്ല. ആ ലഭിച്ച ശരീരത്തിനനുസരിച്ച് മാത്രമാണ് ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ പഠിച്ചത് അല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്താ പറഞ്ഞത്, ഇതിനെക്കുറിച്ചെല്ലാം വ്യക്തമായി ഇതെല്ലാം നമ്മൾ അറിയുന്നതാണ്. അപ്പൊ ഇനി എങ്ങനെയാണ് ഭഗവാനിലേക്ക് എത്തുക, ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു അല്ലെ. അപ്പോ എങ്ങനെയാണ് ആ ജീവാത്മാവിനെയും പരമാത്മാവിനെ കുറിച്ചും യഥാർത്ഥ അറിവ് ലഭിക്കുന്നത്, അതിനെയാണ് ജ്ഞേയം എന്ന് പറയുന്നത്. അതിന് ഇത് മൂന്നും ഒരു ക്ഷേത്രൻ എന്താണ്, ഒരു ക്ഷേത്രജ്ഞൻ എന്താണ്, ജ്ഞേയം എന്ന് പറയുന്നത് എന്താണ്, ഇതെല്ലാം പൂർണ്ണമായി മനസ്സിലാക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് യഥാർത്ഥ ജ്ഞാനം അല്ലെങ്കിൽ ആത്മീയ ജ്ഞാനം എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് നമ്മൾ 13ാമത്തെ അധ്യായത്തിൽ പഠിച്ചത്. അപ്പൊ ഇനി 14ാമത്തെ അധ്യായത്തിൽ എന്താ പറയുന്നത്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ 3 പ്രകൃതി ഗുണങ്ങൾക്ക് മേലെ പോയാൽ മാത്രമാണ് നമ്മൾക്ക് ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപം അറിയാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ അത് എങ്ങനെ സാധിക്കും, ഈ പ്രകൃതി ഗുണങ്ങൾ നമ്മളെ എങ്ങനെ ഓരോ ജീവാത്മാവിനെയും പ്രകൃതി ഗുണങ്ങൾ ബാധിച്ചിരിക്കുന്നു, അതിന്റെ റിസൾട്ട് എന്താണ് നമ്മൾ അതുകൊണ്ട് അനുഭവിക്കുന്നത്, ഇനി അതിന് മേലെ പോയി എങ്ങനെ ഭഗവദ്ധാമത്തിൽ എത്താം, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ 14ാമത്തെ അധ്യായത്തിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ 13ാമത്തെ അധ്യായത്തിന്റെ തുടർച്ചയായിട്ടുള്ള ഒരു അധ്യായമാണ് 14 എന്ന് പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, പ്രഭാത് കി ജയ്. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച. ആരെങ്കിലും വായിക്കുന്നുണ്ടോ? വേഗം വായിക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച. പരം ഭൂയാ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിദോ ഗതാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്ന് അറിഞ്ഞതുകൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, പരമദിവ്യോത്തമ പുരുഷൻ പറയാണ്, ഏതൊന്ന് അറിഞ്ഞതുകൊണ്ടാണോ. അപ്പോൾ ഋഷിമാരൊക്കെ നമ്മൾ പരിപൂർണതയുള്ളവരാണ്, അവര് എന്താണ് സെൽഫ് റിയലൈസേഷൻ കിട്ടിയ ആൾക്കാരാണ് എന്ന് പറയും അല്ലെ. എന്താണ് പരിപൂർണ ജ്ഞാനം, സാക്ഷാത്കാരം ലഭിച്ച ആൾക്കാരാണ് എന്ന് പറയും. എങ്ങനെയാണ് അവർക്ക് ആ പരിപൂർണതയിൽ എത്താൻ പറ്റിയത്, എങ്ങനെയാണ് അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് ലഭിച്ചത്, എങ്ങനെയാണ് ആ ജ്ഞാനത്തെ പറ്റിയിട്ട് ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് പറയാണ് ഭഗവാൻ അർജുനനോട്. അപ്പൊ ഇത് എങ്ങനെയാണ് പരമജ്ഞാനത്തിൽ എത്തണമെങ്കിലത്തെ കാര്യം എന്താ പറഞ്ഞത്, നമ്മളെ എല്ലാവരും ഇപ്പൊ നമ്മളുടെ ഓരോരുത്തരും, അപ്പൊ നമ്മൾ എന്താണ് ഇതിന്റെ തുടക്കം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, ഈ അധ്യായം തുടങ്ങുമ്പോൾ നമ്മൾ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നാണ് ജനിക്കുന്നത് അല്ലെ. അപ്പൊ ആ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോ നമ്മൾക്ക് ആ ഒരു ആ ഒരു ജീവൻ ഫോം ആയി കഴിഞ്ഞിട്ട് അമ്മയുടെ ആ ഗർഭപാത്രത്തിൽ വന്ന് ആ ജീവാത്മാവ് പരമാത്മാവ് ഉള്ളിൽ വന്നു കഴിയുമ്പോ ആ ജീവന് അതുവരെ ഉണ്ടായിരുന്ന എത്രയോ കോടി ജന്മങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം, കഴിഞ്ഞു പോയിട്ടുണ്ടാവാം. ആ ജന്മങ്ങളെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ആ ഒരു 9 മാസം എന്ന് പറയുന്ന ഒരു കാലയളവ് ഉണ്ടല്ലോ, അതിൽ ആദ്യത്തെ മാസങ്ങളിൽ ജീവാത്മാവ് ഉള്ളിൽ വരുന്ന മാതിരിയില്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ് കേട്ടോ, അതിനുശേഷമുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോ അപ്പൊ എന്താണ് ആ ജീവാത്മാവ് ചിന്തിക്കുക, അവർ അയ്യോ ഞാൻ എത്രയധികം പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്, വീണ്ടും വീണ്ടും എനിക്ക് ഈ ജന്മമൃത്യു ജരാവ്യാധി വരുന്നത്, അതുകൊണ്ട് ഭഗവാനെ എന്നോട് ക്ഷമിക്കണമേ, എന്നെ ഈ ഈ സർക്കിളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമാണ് ആ ജീവാത്മാവിന് ഉണ്ടാവുക അത്രേ. അങ്ങനെ ജീവാത്മാവ് അപ്പൊ പ്രോമിസ് ചെയ്യും അത്രേ ഭഗവാനോട്, എന്താണ്, ഞാൻ ജനിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഭൗതികതയിൽ ഞാൻ ഇനി മുഴുകി പോവില്ല, ഞാൻ അങ്ങയുടെ ഭക്തി സേവനങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ഞാൻ ജീവിക്കും, അങ്ങയിലേക്ക് വരും എന്നുള്ളതാണ് പ്രോമിസ് കൊടുക്കുന്നത് ആ ജീവാത്മാവ്. എന്നാൽ എന്താകുന്നു, നമ്മളുടെ ആ കുട്ടി ജനിച്ച് പുറത്തു വരുന്നതോടുകൂടി ഈ ഭൗതിക പ്രകൃതിയിലേക്ക് എത്തുമ്പോ മഹാമായ ആ ശരീരത്തെ ബാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ നിന്ന് ആർക്കും എസ്കേപ്പ് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ 3 പ്രകൃതി ഗുണങ്ങളുള്ള ആ മഹാമായ ആ ഓരോരുത്തരിലും വരികയാണ്. പക്ഷെ ഓരോരുത്തരിലും മഹാമായ വരുന്നത് ഒരേപോലെയല്ല. അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ശരീരം പറഞ്ഞു നമ്മളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മൾ എന്താണോ ഓവറായിട്ട് ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു ശരീരമാണ് നമുക്ക് തരുന്നത്. ഓക്കെ, പക്ഷേ ഗുണങ്ങൾ എങ്ങനെയാണ് അവർക്ക് വരുന്നത്, ഓരോ ശരീരത്തിന്റെയും ഗുണങ്ങൾ നിർണ്ണയിക്കുന്നത് നമ്മളുടെ പ്രീവിയസ് ബർത്തിലുള്ള കർമ്മങ്ങളാണ്. ഏത് കർമ്മങ്ങളാണ് നമ്മൾ ചെയ്ത് തരുന്നത് അതിനനുസരിച്ചുള്ള
ഒരു സത്വഗുണത്തിലാണ് ഒരാൾ ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ ആ സത്വഗുണം തന്നെയാണ് അയാൾക്ക് അടുത്ത ജന്മത്തിലും കിട്ടുക. ഒരാൾക്ക് തമോ ഗുണമാണ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ആ തമോ ഗുണം തന്നെയാണ് വരിക. രജോ ഗുണമാണ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ രജോ ഗുണമാണ് വരിക. അതുകൊണ്ടാണ് പല ജാതികളിൽ നമ്മൾ ജനിക്കണം എന്ന് പറയും, ഉന്നത കുലത്തിൽ ജനിക്കുന്നു, നീചകുലത്തിൽ ജനിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. പക്ഷെ കലിയുഗത്തിൽ നമ്മൾ എന്താ പറയുക, എല്ലാവരും ഒരുമാതിരി ശൂദ്രന്റെ ലെവലിലാണ് എന്നാണ് പറയുക. അപ്പോ ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്നത് എന്റേതായ സമാനമായ അതീന്ദ്രിയ ഭാവത്തെ. അപ്പൊ ഇവിടെ എന്താണ് പറയണത്? ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാകതാഹ സർഗേബി നോപജായന്തേ എന്നല്ലേ പറയുന്നത്. എന്റെ പ്രളയേ ന വ്യതിന്തിച്ച, ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റെ ഇതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അപ്പം എന്താ വേണ്ടത്? നമ്മൾക്ക് ജ്ഞാനം ഉണ്ടാവണം. അപ്പൊ ഏത് ജ്ഞാനമാണ്? ഈ 3 പ്രകൃതി ഗുണങ്ങൾ നമ്മളെ ബാധിച്ചിരിക്കുകയാണ്. ഈ പ്രകൃതി ഗുണങ്ങളുടെ കെട്ടഴിച്ചുകൊണ്ട് അതിന് മേലെ പോകണം എന്നുള്ള ഒരു ജ്ഞാനം നമ്മൾക്ക് ലഭിക്കണം. അപ്പൊ ഭഗവാന് തുല്യരാണ് നമ്മളുടെ ഉള്ളിലുള്ള നമ്മൾ എന്ന് പറയുന്നത്, നമ്മുടെ ആ ജീവാത്മാവ് എന്ന് പറയുന്നത്. ആ ഗുണങ്ങളെ തിരിച്ചു പിടിക്കണം എന്നുള്ള ആ ജ്ഞാനം, ആ ഒരു ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ ഈ 3 പ്രകൃതി ഗുണങ്ങളിൽ നിന്ന്, ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോൾ നമ്മളെ ബാധിക്കുന്ന ഈ 3 പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് ഒരാൾക്കും രക്ഷയില്ല. അപ്പൊ അവരുടെ പൂർവ്വകർമ്മങ്ങൾക്കനുസരിച്ച് ഏത് ഗുണമാണോ അവർക്ക് ലഭിച്ചിട്ടുള്ളത് ആ ഗുണത്തിലുള്ള പ്രവൃത്തിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുക. ആ ഭാവത്തിലാണ് അവർ ഓരോന്നിനെയും നോക്കിക്കാണുക. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. അപ്പം അങ്ങനെ ആ പൂർണ്ണ ജ്ഞാനത്തിൽ നിന്നുകൊണ്ട് ഭക്തി സേവനങ്ങൾ ഭഗവാനിൽ പൂർണ്ണമായും ഉറച്ചു നിൽക്കുന്ന ഒരാൾക്ക് എന്താ ഉണ്ടാവുക? അയാൾക്ക് കർമ്മഫലങ്ങൾ ഉണ്ടാവില്ല. കർമ്മഫലങ്ങൾ ഉണ്ടാവുന്നില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? പാപങ്ങളും പുണ്യങ്ങളും ഉണ്ടാവില്ല. പാപങ്ങളും പുണ്യങ്ങളും ഉണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾക്ക് വീണ്ടും ഒരു ജനനം ആവശ്യമില്ല. അപ്പൊ അതാണ് പറയുന്നത്, അങ്ങനത്തെ ഒരാള് സൃഷ്ടിക്കാലത്ത് ജനിക്കുന്നില്ല, പ്രളയകാലത്ത് പ്രളയകാലത്ത് മരിക്കില്ല. കാരണം എന്താ? ജനിച്ചാലല്ലേ മരിക്കേണ്ട ആവശ്യമുള്ളൂ. ആത്മീയ ലോകത്താണെങ്കിൽ ജനന മരണങ്ങളില്ല. അവിടെ ശാശ്വതമായിട്ടുള്ള ഒരു ധാമമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ ഇവിടെ. അപ്പൊ ഇതിൽ എന്താണ് പ്രത്യേകിച്ച് പറയണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഈ ഭൗതിക പ്രകൃതിയുടെ ഉള്ളിലുള്ള ഓരോരുത്തർ ചിന്തിക്കുന്നത് എന്താണ്? 3 അവരവരുടെ ഗുണങ്ങൾക്കനുസരിച്ചാണ്. ഏത് ഗുണങ്ങളാണോ കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതായത് നമ്മൾക്ക് ഒരു യെല്ലോ കളർ സ്പെക്സ് ആണ് നമ്മുടെ കണ്ണുകൾക്ക് ആവരണമായി ലഭിച്ചതെന്നുണ്ടെങ്കിൽ നമ്മൾ യെല്ലോ കളറിലെല്ലാം കാണാൻ തുടങ്ങും അല്ലെ. അല്ലെങ്കിൽ ഈ ആ മഞ്ഞയുടെ വകഭേദങ്ങളായിട്ട് ഒരു ഗ്രീൻ കളർ നമ്മൾ യെല്ലോ കളറിന്റെ ഉള്ളിൽ കൂടെ നോക്കി കഴിഞ്ഞാൽ വേറൊരു കളറായിട്ടാണ് കാണുക അല്ലെ. എന്നാൽ റെഡ് കളർ സ്പെക്സ് കിട്ടിയ ആൾക്കാർക്കോ ആ റെഡ് മാറിയാണ് എല്ലാം കാണുക, റെഡിന്റെ വകഭേദങ്ങളായിട്ടാണ് കാണുക. ഇനി ഒരു ബ്ലൂ കളർ കിട്ടിയ ആൾക്കോ എല്ലാം ബ്ലൂവിന്റെ വകഭേദങ്ങളായിട്ടാണ് കാണുക അല്ലെ. അപ്പൊ എന്താണ് ഇപ്പൊ നമ്മൾക്ക് ആ കണ്ണട നമ്മൾക്ക് പെർമനന്റ് ഫിക്സ് ആണ്, നമുക്ക് മാറ്റാൻ പറ്റില്ല നിൽക്കൂ. ആ ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത്. മാറ്റാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഭക്തി സേവനങ്ങൾ ചെയ്തിട്ട് നമുക്ക് മാറ്റാം ആ കണ്ണട. പക്ഷെ നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഇത് നമ്മുടെ പെർമനന്റ് ആയിട്ടുള്ള പൊസിഷൻ ആണ്, അത് എടുത്ത് മാറ്റാൻ കഴിയും, അതിനെ മാറ്റാൻ കഴിയുന്നുള്ള ബോധം നമ്മൾക്കില്ല. അത് പെർമനന്റ് ഒരു കണ്ടീഷൻ ആയിട്ടാണ് നമ്മൾ അതിനെ കാണുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മുടെ മഞ്ഞ കണ്ണട വെച്ച ഒരാൾ വന്നു കഴിഞ്ഞിട്ട് എല്ലാം കാണുന്നത് മഞ്ഞയുടെ വകഭേദങ്ങളായിട്ടാണ്. അപ്പൊ അതിന്റെ യഥാർത്ഥ നിറം എന്താണ് മുമ്പിലുള്ള സാധനത്തിന്റെ എന്നുള്ളത് ആർക്കാണ് അയാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുക? ആ കണ്ണട ഇല്ലാത്ത യഥാർത്ഥ കാഴ്ചയുള്ള ഒരാൾക്ക് പറയാം ഇത് മഞ്ഞല്ല കേട്ടോ, ഇത് വെള്ള കളറുള്ള ഒരു സാധനമാണ്, വൈറ്റ് കളറാണ് എന്നുള്ളത് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുപോലെയാണ് ഈ 3 പ്രകൃതി ഗുണങ്ങൾ നമ്മളെ ബാധിക്കുമ്പോൾ ഏത് ഗുണങ്ങളാണോ ലഭിച്ചിട്ടുള്ളത് അതിനനുസരിച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നോക്കിക്കാണുന്നത്. എന്നാൽ ഈ ഗുണങ്ങൾക്ക് മേലെയുള്ള ഒരാൾ, ഈ ഗുണങ്ങളിന്റെ അധീനതയിൽ അല്ലാത്ത ഒരാൾ വേണം നമ്മൾക്ക് പറഞ്ഞു തരാൻ. എന്തൊന്ന്? ഇത് നിങ്ങൾ ഇങ്ങനത്തെ ഗുണത്തിന്റെ ഉള്ളിലുള്ള കാര്യം കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. യഥാർത്ഥത്തിൽ അതല്ല സ്ഥിതി, യഥാർത്ഥത്തിലുള്ള സ്ഥിതി ഇന്നതാണ് എന്നുള്ളത്. അപ്പൊ ഇവിടെയാണ് നമ്മൾ ഗുരുക്കന്മാരും നമ്മുടെ സഹായം എന്ന് പറയുന്നത്. ആത്മീയ ഗുരുക്കന്മാരെന്ന് പറയുന്നത് എന്താണ്? അവർ പൂർണ്ണമായും ഭക്തി സേവനങ്ങൾ ചെയ്തുകൊണ്ട് മനസ്സ് ശുദ്ധീകരിച്ച 3 ഗുണങ്ങൾക്ക് മേലെ പോയ ആൾക്കാരാണ്. അപ്പൊ അവർക്ക് നമ്മൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ പറ്റും എങ്ങനെ ഈ ഗുണങ്ങൾക്ക് മേലെ പോയിട്ട് യഥാർത്ഥ പിക്ചർ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിൽ ഉറച്ചു നിന്ന ഒരാൾ സൃഷ്ടികാലത്ത് ജനിക്കില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവൂല്ല. ശ്ലോകം 3. മമ യോനിർമഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം ദധാമ്യഹം സംഭവ സർവഭൂതാനം തതോ ഭവതി ഭാരത. അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയത്രേ ജനനത്തിന് കാരണം. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. സോറി. ഈ ബ്രഹ്മം എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് ഈ ഭൗതിക സമഗ്ര സത്ത എന്ന് പറയുന്നത് ഫുൾ ഭൗതിക പ്രകൃതി, ഭൗതിക ലോകം എന്ന് വെച്ചോളൂ. അപ്പൊ ആ ഒരു ഭൗതിക ലോകമാണ് നമ്മളെ ജനനത്തിന് കാരണം അല്ലെ. എങ്ങനെയാണ് നമ്മൾ പഠിച്ചു?
കാരണോദകസായി വിഷ്ണു വന്നിട്ട് നമ്മൾ നോക്കുകയാണ്. ഗർഭോദകസായി വിഷ്ണുവിലേക്ക് പ്രപഞ്ചം സൃഷ്ടിച്ച് ഗർഭോദകസായി വിഷ്ണുവിന്റെ ദൃഷ്ടിയിൽ കൂടി ഇത് വരുമ്പോഴാണ് എന്തെന്ന് വരുന്നത്, ഇവിടെ എല്ലാ ജീവജാലങ്ങളും സൃഷ്ടിക്കപ്പെടുന്നത് നമ്മൾ പഠിച്ചു അല്ലെ. ആ രണ്ടാമത്തെ സൃഷ്ടിക്ക് കാരണഭൂതനായിട്ട് ആരെയാണ് പറയുക? ബ്രഹ്മാവിനെയാണ് പറയുക. അപ്പൊ ഈ ഭൗതിക സത്യമാണ് സ്ത്രീ എന്നുള്ള രൂപത്തിൽ വരുന്നത്. പുരുഷൻ എന്നുള്ള രൂപത്തിലാണ് ഭഗവാൻ വരുന്നത്. അപ്പൊ ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള സംയോഗമാണ് ഒരു സൃഷ്ടി അല്ലെങ്കിൽ ജനനത്തിന് കാരണം എന്നാണ് എപ്പോഴും പറയുക. അപ്പൊ ആ ഭഗവാന്റെ ദൃഷ്ടിയില്ലാണ്ട് ഈ ജനനം സംഭവിക്കില്ല. അത് എന്നിൽ നിന്ന്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. അപ്പോ യഥാർത്ഥത്തിൽ എല്ലാ ജീവികളുടെയും പിതാവ് എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനാണ് എന്ന് മനസ്സിലാക്കണം. അതാണ് ശരീരത്തിന്റെയും ജീവാത്മാവിന്റെയും സംയോഗത്തിലാണ് പ്രവൃത്തികൾ നടക്കുന്നത് അല്ലെ. നമ്മളുടെ ജീവാത്മാവ് തന്നെയാണെങ്കിൽ പ്രവൃത്തി ഇല്ല നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ശരീരം തന്നെയാണെങ്കിലും പ്രവൃത്തി ഉണ്ടോ? ഇല്ല. അത് ജഡവസ്തുവാണ്, അതിനൊന്നും ചെയ്യാൻ പറ്റില്ല, കൈയൊന്നും അനക്കാനും കൂടി പറ്റില്ല. അപ്പൊ രണ്ടും കൂടി ചേരുമ്പോഴാണ് ഒരു ജീവാത്മാവ് ഒരു ശരീരത്തിന്റെ ഉള്ളിൽ വരുമ്പോഴാണ് നമ്മൾ പ്രവൃത്തികൾ ചെയ്യുന്നത് അല്ലെ. ഇനി ഭൗതിക പ്രകൃതിയും ജീവസത്തയുമായുള്ള സംയോഗം സാധ്യമാക്കുന്നത് സർവേശ്വരൻ തന്നെയാണ്. മഹത്തത്വമാണ് സമഗ്ര വിശ്വാവിഷ്കാരത്തിന്റെയും കാരണം. മഹത്തത്വം എന്താന്ന് എല്ലാവർക്കും അറിയണ കാര്യമല്ലേ. നമ്മുടെ 24 മൂലകങ്ങളാണ് ഈ മഹത്തത്വം എന്ന് പറയണത് കേട്ടോ. അത് എന്താണ്, ഒരു സൃഷ്ടിക്ക് സജ്ജമായിട്ട് വരുമ്പോഴാണ് മഹത്തത്വം എന്ന് പറയുന്നത്. അത് തനിയെ ഇൻഡിവിജ്വൽ ആയിട്ട് കിടക്കുമ്പോൾ അതിനെ പ്രധാന എന്നാണ് പറയുക കേട്ടോ. അതാണെന്ന് മനസ്സിലാക്കണം. ഇനി അപ്പൊ ഇതിന് ഉദാഹരണമായിട്ട് ഇതിൽ പറയുന്ന ഒരു എക്സാമ്പിൾ ഉണ്ട്. അരിക്കൂമ്പാരത്തിൽ തേളുകൾ മുട്ടയിടാറുണ്ട്. ചിലർ കരുതും ആ അരിയിൽ നിന്നാണ് തേളുകൾ പിറക്കുന്നതെന്ന്. അത് വാസ്തവമല്ല. അപ്പൊ നമ്മളിങ്ങനെ അരിയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തേള് വരണ കണ്ടു കഴിഞ്ഞാല് അറിയാത്ത കൊച്ചുകുട്ടികള് വെച്ചോളൂ, പ്രായമുള്ള ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും. അപ്പൊ എന്തായാലും കൊച്ചുകുട്ടികൾക്ക് അത് കാണുമ്പോൾ എന്താ വിചാരിക്കും, അയ്യോ അരിയുടെ ഉള്ളിൽ നിന്നാണ്, അരിയാണ് അമ്മ എന്നുള്ള പോലെ അരിയുടെ ഉള്ളിൽ നിന്നാണ് ആ തേള് വരുന്നത് എന്ന്. യഥാർത്ഥത്തിൽ എന്താണ്, അതിന്റെ പാരന്റ് തേള് വന്നു കഴിഞ്ഞാൽ അവിടെ മുട്ടയിട്ടിട്ടുണ്ടാവും. ആ മുട്ട വിരിഞ്ഞിട്ടാണ് ഈ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരണത് അല്ലെ. അപ്പൊ യഥാർത്ഥത്തില് അവിടെ അരിയും ഈ തേളയുടെ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. അരിയുടെ ഉള്ളിൽ മുട്ടയിട്ടു, ആ മുട്ട വിരിഞ്ഞ് തേളുകൾ പുറത്ത് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അറിയാത്ത ആൾക്കാർ എന്ത് വിചാരിക്കുന്നു, അരിയിൽ നിന്നാണ് തേള് വരുന്നത് എന്ന് വിചാരിക്കുന്നു. അതുപോലെയാണ്. അപ്പൊ യഥാർത്ഥ സൃഷ്ടി നടത്തിയിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. ആ സൃഷ്ടികൾ മാത്രമാണ് നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മൾക്ക് തോന്നും ഈ ഭൗതിക പ്രകൃതി മാത്രം കൊണ്ട് ഈ സൃഷ്ടികൾ മുഴുവൻ വരുന്നതാണ്. അങ്ങനെയല്ല. ആ ഭഗവാന്റെ ഒരു ഗ്ലാൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇവിടെ സൃഷ്ടി നടന്നിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് അത് പറയുന്നത്. അപ്പൊ അത് എങ്ങനെയാണ് നമ്മൾക്ക് ലഭിക്കുക? നമ്മുടെ ശരീരം പൂർവ്വകർമ്മങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ശരീരമാണ് നമ്മൾക്ക് മുമ്പത്തെ ജന്മങ്ങളിലെ. സർവയോനിഷു കൗന്ദേയ മൂർത്തയാ സഭവന്തിയാഹ താസാം ബ്രഹ്മമഹദ്യോനി അഹം ബീജ പ്രദപ്പിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ പ്രതാവായ പിതാവും ഞാൻ തന്നെ എന്ന് അറിയണം. അപ്പൊ എന്താ പറയുക, സർവയോനിഷു, ഏത് യോനിയിലുള്ളതാണെങ്കിലും ഏത് ജീവിവർഗങ്ങളാണെങ്കിലും ആരാണ്? ഞാനാണ്. ഈ 84 ലക്ഷം ജീവിവർഗങ്ങളുടെയും ജന്മം എടുക്കാൻ അവസരം കൊടുത്തത് ഞാനാണ് എന്ന് പറയാണ്. അവിടെ പ്രദാതാവായ പിതാവ് ഞാൻ തന്നെയാണ്. അപ്പൊ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ടെങ്കിൽ ഈ പ്രകൃതിയിൽ എല്ലായിടത്തും ജീവജാലങ്ങളുണ്ട്. ഈവൻ അഗ്നിയിൽ പോലും അതിൽ ജീവിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ശരീരമുള്ള ജീവികളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ജീവികളില്ലാത്ത ഒരു സ്ഥലമില്ലേ, സമുദ്രത്തിന്റെ അടിയിലൊക്കെ നമ്മൾ കാണാറുണ്ട് അല്ലെ. അപ്പൊ എല്ലായിടത്തിലും നമ്മൾ ഇല്ലാന്ന് വിചാരിക്കുന്ന സ്ഥലങ്ങളിൽ പോലും ആ ഭഗവാന്റെ ഗ്ലാൻസ് മൂലം നമ്മൾക്ക് ജീവി വർഗങ്ങളുണ്ട്. അപ്പൊ അതിന്റെ പിതാവ് എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനാണ്. പ്രകൃതി മാതാവിന്റെ ശക്തിയുടെയും കൃഷ്ണന്റെ ബീജാവാപ പ്രക്രിയയുടെയും ഫലങ്ങളാണ് ഈ ആവിർഭാവങ്ങൾ മുഴുവനും. സൃഷ്ടിയുടെ ആരംഭത്തിൽ പൂർവ്വകർമാനുസൃതമായി ഭിന്ന രൂപങ്ങളിൽ പിറവിയെടുക്കുന്ന ജീവസത്തകളാൽ പൂരിതമാണ് ഭൗതിക ലോകം. അപ്പൊ എന്താ പറയുന്നത്, അങ്ങനെയാണ് ഈ 54 ലക്ഷം ജീവിവർഗങ്ങൾ. അത് ഓരോരുത്തരുടെയും കർമ്മങ്ങൾക്കനുസരിച്ച് ഏത് ജീവിയാണ് അവരെന്നുള്ള മാറി തീരുമാനിക്കപ്പെടും. സത്വം രജസ്തമയിതി ഗുണാപ്രകൃതി സംഭവാകാനിപുത്തനന്തി മഹാഭാഗോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞത്. ഒരു ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന കുട്ടി എന്ന് പറയുന്നത് പൂർണ്ണ അറിവോട് കൂടിയിട്ടുള്ള ഈ 3 പ്രകൃതി ഗുണങ്ങൾക്ക് മേലെയുള്ള വിശുദ്ധ സത്വത്തിലാണ് ഇരിക്കുന്നത്. എന്നാൽ എന്താണ്, ഈ പ്രകൃതിയിലേക്ക് വരുമ്പോ, ജനിച്ച് പുറത്തു വരുമ്പോ എന്തുണ്ടാവുന്നു? സത്വം, രജസ്, തമസ് എന്നുള്ള 3 ഗുണങ്ങൾ ആ കുട്ടിയെ ബാധിക്കുകയാണ്. അപ്പൊ ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാവുമ്പോഴാണ് ഈ 3 ഗുണങ്ങളാൽ ബദ്ധനാവുന്നത്. അപ്പൊ ജനനത്തോടു കൂടി തന്നെ ഈ 3 കയറുകൾ നമ്മളെ കെട്ടിക്കഴിഞ്ഞു എന്ന് അർത്ഥം. അതുകൊണ്ടാണ്
സുഖദേവ ഗോസ്വാമി എത്ര കൊല്ലാണ്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? എത്ര കൊല്ലാണ് അമ്മയുടെ വയറ്റിലുണ്ടായിരുന്നത്? ആരെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ക്ലാസ്സിൽ ആരും ഇല്ലേ? ഓർമ്മയില്ല മാതാജി. എത്ര കൊല്ലാണ്? 16 കൊല്ലാണ് കേട്ടോ. 16 വർഷം. 16 വയസ്സായുള്ള ഒരു കുട്ടിയായിട്ടാണ് സുഖദേവ ഗോസ്വാമി ജനിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പത്തെ ക്ലാസ്സുകളിൽ ആദ്യത്തെ ലെവൽ 1 നമ്മൾ കഥ പറഞ്ഞില്ലേ? എന്താണ് അറിയില്ലേ നിങ്ങൾക്ക് സുഖദേവ ഗോസ്വാമിയുടെ കഥ? എന്താണ് രാധാദേവിയുടെ തത്തയായിരുന്നു. ആ തത്ത എന്തുകൊണ്ടാണ് തത്തയ്ക്ക് ശാപം കിട്ടിയത്? എങ്ങനെയാണ് ഭൗതിക വരാനായിട്ട് കാരണം? ആബ്സെന്റ് ആയിരുന്നു തോന്നുന്നു, കേട്ടിട്ടില്ല. മാതാജി ആ കഥ കേട്ടിട്ടില്ല മാതാജി, ഒന്ന് ഹരേ പറയോ? കൃഷ്ണ. കുചേല സുധാമാവിന്റെ ശാപം. അപ്പൊ പിന്നെ എന്താണെങ്കിലും രാധാദേവിയുടെ തത്തയാണ്. രാധാദേവിക്ക് 2 തത്തകളാണ്, ശുഗ, ശാരി. ഒരു ആൺതത്തയും ഒരു പെൺതത്തയും. അപ്പൊ ഈ തത്തയ്ക്ക് എന്താ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ അത്രയും സ്വാതന്ത്ര്യമാണ്, എല്ലാവർക്കും അത്രയും ഇഷ്ടമാണ് 2 തത്തകളെ. ഓക്കെ, അപ്പോ എന്നും ഇപ്പൊ നമ്മൾക്കറിയാലോ രാധാകൃഷ്ണ സംഗമം ഉണ്ടാവും, എല്ലാ ദിവസവും അവരുടെ ലീലകൾ നടക്കും. അപ്പൊ ആ ലീലകൾക്ക് വേണ്ടുന്ന സ്ഥലം തീരുമാനിക്കുന്നത് എന്നുള്ള അധികാരം വന്നിട്ട് തുളസി മഹാറാണിക്കാണ്. ഓക്കെ, വൃന്ദാവനത്തില് അവിടത്തെ ഗോലോക വൃന്ദാവനാണെങ്കിലും അതിന്റെ ഇതാണ് ഗോലോക വൃന്ദാവനത്തിന് റെപ്ലിക്കേറ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഭൂമിയിലുള്ള വൃന്ദാവനം പറയുക കേട്ടോ. അപ്പൊ ഗോലോക വൃന്ദാവനത്തിൽ അപ്പോ ഒരു ദിവസം എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ഈ തത്തകൾ ഇങ്ങനെ പറന്നു പോവുമല്ലോ, പറന്ന് നടന്ന് കളിക്കൂലോ. അപ്പൊ അങ്ങനെ പറന്നു പോകുമ്പോ ഈ ശുഗ എന്ന് പറഞ്ഞ തത്ത അത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം കാണുകയാണ്, ഒരു നികുഞ്ചം. നികുഞ്ചം എന്നൊക്കെയാണ് പറയുക അവര് ആ സംഗമിക്കുന്ന സ്ഥലങ്ങൾക്ക്. കുഞ്ചം, നികുഞ്ചം, അങ്ങനെ പല പേരുകളുണ്ട് കേട്ടോ. പക്ഷെ അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനായിട്ട് പല ഡിവിഷനാണിത്. ചില സ്ഥലത്ത് അഷ്ടസഖികൾമാരെന്നാണ് പറയുക, 8 സഖിമാരാണ് ഉണ്ടാവുക രാധാ ദേവിക്ക്. അപ്പോ ആ 8 സഖിമാർക്ക് മാത്രമാണ് പ്രവേശനം ഉണ്ടാവുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ലളിതാ വിശാഖ എന്ന് പറയുന്ന സഖികള്. ഇനി അവരുടെ ഹെൽപ്പേഴ്സ്മാര് വരുന്നതാണ് മഞ്ചരികള്. മഞ്ചരികൾ എന്ന് പറയുന്നത് കുറച്ചും കൂടി ചെറിയ കുട്ടികളാണ്, അധികം പ്രായമായിട്ടുണ്ടാവില്ല. അപ്പൊ അവരാണ് ഈ ഡെക്കറേഷൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഉള്ളില്, നല്ല ചുറുചുറുക്കോട് കൂടിയിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ അങ്ങനെ പല ഡിവിഷൻ ഉണ്ട്. അപ്പൊ ആർക്കൊക്കെ ഇന്ന സ്ഥലത്ത് പ്രവേശനം ഉള്ളത് എന്നൊക്കെ നിയമങ്ങളാണ്, അതിനനുസരിച്ചാണ് അവിടെ എല്ലാ കാര്യങ്ങളും നടക്കുക. അപ്പൊ ഈ സ്ഥലം കണ്ടു കഴിഞ്ഞപ്പോ ഈ തത്തയ്ക്ക് ഭയങ്കര സന്തോഷമായി വന്നു കഴിഞ്ഞിട്ട് പറന്നു വന്നിട്ട് ആ സന്തോഷം സഹിക്കാൻ പറ്റാണ്ട് രാധാറാണിയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്. അവർ ഇന്ന് നിങ്ങൾ 2 പേരും ഇന്ന സ്ഥലത്ത് പോയത് അത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്, ഞാനത് കണ്ടു എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പൊ രാധാറാണി പറയുകയാണ് തത്തോട്, ശരിയാണ് നീ ചെയ്തത്, പക്ഷേ എന്താണെന്നുണ്ടെങ്കിൽ നീ നിയമം ലംഘനം നടത്തിയേക്കാണ് ഇപ്പോ. കാരണം എന്താണ് എന്നുണ്ടെങ്കിൽ അത് തീരുമാനിക്കാനുള്ള അധികാരം തുളസിറാണിക്കാണ്. നീ പോയി തുളസിറാണിയോടാണ് പറയേണ്ടിയിരുന്നത് അത് കണ്ടു കഴിഞ്ഞാൽ, എന്നോടല്ല. അപ്പൊ ഒരു തെറ്റാണ് നീ ചെയ്തത്, അതിനൊരു പണിഷ്മെന്റ് നിനക്ക് ഉണ്ട് എന്ന് പറയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തത്ത പറന്നു വരികയാണ്. അപ്പൊ ആ പറന്നു വരുമ്പോഴാണ് നമ്മുടെ കൈലാസത്തിന്റെ അവിടെ എത്തുമ്പോ ശിവദേവൻ വന്നു കഴിഞ്ഞിട്ട് പാർവതി ദേവിക്ക് ഭാഗവതം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ കണ്ടീഷൻ എന്താണെന്നുണ്ടെങ്കിൽ ഓരോ ഇതിങ്ങനെ മൂളിക്കൊണ്ടിരിക്കണം എന്നാലാണ് കഥ പറയുള്ളൂ എന്നാണ് ശിവദേവന്റെ കണ്ടീഷൻ വെച്ചത്. അപ്പൊ ഏകദേശം തുടക്കത്തിൽ തന്നെ തത്ത അവിടെ എത്തുന്നുണ്ട്. തത്തയ്ക്കാണെങ്കിൽ ഭാഗവതം കേൾക്കാൻ വളരെ ഇൻട്രസ്റ്റ് ആയിട്ട്, അതും രാധാദേവിയുടെ തത്തയല്ലേ, അവിടെ ഇരുന്ന് കേട്ടിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോ തത്തകൾക്ക് ഒരു ഗുണമുണ്ടല്ലോ, എന്ത് ശബ്ദം അനുകരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ പാർവതി മൂളിനോടൊപ്പം അത് മൂളാനായിട്ട് പറ്റും, ആ ശബ്ദം അങ്ങനെ തന്നെ ഉണ്ടാക്കാൻ. കുറച്ചു നേരം കഴിഞ്ഞപ്പോ തത്ത നോക്കി കഴിഞ്ഞപ്പോ ശിവദേവൻ ഇൻട്രസ്റ്റ് ആയിട്ട് ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് വൈഷ്ണവാനം യഥാശംഭവമാണ്. ഭഗവാൻ ശിവദേവൻ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ കഥ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ബോധം ഉണ്ടാവില്ല, അതിലങ്ങോട്ട് മുഴുകിപ്പോവും. അപ്പൊ എന്തുണ്ടാവും, പാർവതി ദേവി ഇടയിൽ ഉറങ്ങിപ്പോവാണ്. അപ്പൊ ഉറങ്ങിപ്പോകുന്ന സമയത്ത് ഈ തത്ത വിചാരിക്കും, ഓക്കെ എനിക്ക് കഥ കേൾക്കണം എന്തായാലും. അതുമല്ല ഈ മൂളാത്ത കാരണം കൊണ്ട് ശിവദേവൻ ദേഷ്യം വന്നാലും, ശിവദേവന്റെ ദേഷ്യം എല്ലാവർക്കും അറിയണതല്ലേ. അപ്പൊ അത് കാരണം കൊണ്ട് എന്ത് ചെയ്യും, തത്ത മൂളിക്കൊണ്ടിരിക്കും പാർവതി ദേവിയുടെ അതേ ശബ്ദത്തില്. കുറച്ചു നേരം കഴിഞ്ഞിട്ട് ആ ഒരു ഏകദേശം ഭാഗവതം അവസാനിക്കുന്ന ലെവലില് കണ്ണ് തുറന്നു നോക്കുമ്പോഴാണ് ശിവദേവൻ കാണുന്നത് പാർവതി ദേവി നല്ല ഉറക്കാണ്, എന്ന മൂളല് വരുന്നുണ്ട്, കഥ കേൾക്കണ ആളുണ്ട്. അപ്പോ ആരാണ് ഈ മൂളിക്കൊണ്ടിരിക്കുന്നത് നോക്കുമ്പോഴാണ് തത്തയെ കാണുന്നത്. നല്ല ദേഷ്യം വരും, തത്തയെ പിടിക്കാനായിട്ട് പിന്നാലെ ഓടുകയാണ്. അങ്ങനെ തത്ത പറന്നു വന്ന് നമ്മുടെ വ്യാസ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് വരികയാണ്. അപ്പൊ കയാതൂന് ഇതേമാതിരി തന്നെ വ്യാസദേവൻ ഇപ്പോഴും ഭാഗവതം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ അത് കേട്ട് ഇങ്ങനെ വായ ഇങ്ങനെ തുറന്നിരിക്കുകയായിരുന്നു അത്രേ. അതും പൊട്ടുവായ ഇടാനാണ് വായ തുറന്നെന്ന് പറയാറുണ്ട്. അപ്പൊ എന്ത് ചെയ്തു, നല്ല സ്മാർട്ടാണ് തത്ത, നല്ല ബുദ്ധിയുണ്ട്. അപ്പൊ തത്തയ്ക്ക് എന്താ അറിയാം, വ്യാസദേവനെ ഒന്നും ചെയ്യില്ല ശിവദേവൻ, അത്രയും ബഹുമാനാണ്. അതുമല്ല ഭഗവാന്റെ സത്യാവേശ അവതാരാണല്ലോ വ്യാസദേവൻ എന്ന് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യാം, വേഗം തന്നെ എന്ത് ചെയ്തു, ആ കയാതുവിന്റെ തുറന്ന വായ കൂടെ ഉള്ളിലേക്ക് പോയി.
ഉള്ളിലേക്ക് പോയിട്ടാണ് ആ കയാതു. അന്നത്തെ കാലത്തൊക്കെ ദിവ്യ ഗർഭങ്ങളാണ് അവര് ഗർഭം ധരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഗർഭം ധരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടി എന്ത് ചെയ്താൽ പുറത്തേക്ക് വരില്ല എന്തായാലും. അപ്പൊ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് പുറത്ത് വന്നു കഴിഞ്ഞാല് തത്ത നല്ല ദിവ്യജ്ഞാനുള്ള തത്തയാണല്ലോ, ആത്മീയ ലോകത്തുണ്ടായിരുന്നതല്ലേ. അപ്പൊ ആ തത്ത പറഞ്ഞാൽ പുറത്ത് വന്നു കഴിഞ്ഞാൽ മായ അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ പുറത്തേക്ക് വരില്ല എന്നുള്ള നിർബന്ധത്തില് എത്ര കൊല്ലാണ്? 16 കൊല്ലാണ്. അവസാനം വ്യാസദേവൻ ഭഗവാനോട് കെഞ്ചി പറയും, ഈ കുട്ടി അതുമല്ല കയാതുവിന് എത്ര ബുദ്ധിമുട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. 16 വർഷം ഒരു കുട്ടിയെ എങ്ങനെ ചുമന്നിരിക്കാന്ന് പറഞ്ഞ കുട്ടിക്ക് വലിപ്പം ഉണ്ടാവുമല്ലോ ആ ഒരു ലെവലില്. അപ്പൊ അത് കാരണം കൊണ്ട് അപ്പോ അവര് റിക്വസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭഗവാൻ വന്നു കഴിഞ്ഞിട്ട് ആ ഗർഭത്തിലിരിക്കുന്ന സുഖദേവ ഗോസ്വാമിയോട്, ആ ശുഗനോട് പറയാണ്, ഞാൻ നിനക്ക് പ്രോമിസ് ചെയ്യാണ്, നീ പുറത്ത് വന്നു കഴിഞ്ഞാൽ മായ ഒരിക്കലും നിന്നെ പിടികൂടില്ല. നീ എങ്ങനെയാണോ ആത്മീയ ലോകത്തുണ്ടായിരുന്നത് അതുപോലെ തന്നെയാണ് നീ എപ്പോഴും ഇരിക്കുക എന്നുള്ള അനുഗ്രഹം കൊടുത്തതിന് ശേഷമാണ് ആ കുട്ടി പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇതുപോലെ തന്നെയാണ് നമ്മുടെ. അപ്പൊ ആ ഗർഭത്തിലിരിക്കുമ്പോൾ നമ്മൾക്ക് ഓർമ്മയുണ്ടാവും. പക്ഷെ നമ്മൾ പുറത്ത് കിടക്കുമ്പോൾ എന്തുണ്ടാവും? 3 പ്രകൃതി ഗുണങ്ങളെ ബാധിക്കും. ഇത് അറിയുന്നത് കൊണ്ടാണ് ശുകദേവ ഗോസ്വാമി എന്ത് പറഞ്ഞത്? ഞാൻ പുറത്തേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞിരുന്നത്. പിന്നത്തെ കഥ ഇനി എപ്പോഴെങ്കിലും പറയാട്ടോ. നമ്മൾ കഥ പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ് തീരില്ല. അപ്പം ഇതാണ്. അപ്പൊ എന്തായാലും ആര് ഈ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുവോ ഗർഭപാത്രത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം നമ്മൾ സേഫ് ആണ്. എത്ര അതിന്റെ ഉള്ളിലത്തെ എല്ലാ കഷ്ടങ്ങളും നമ്മൾ അനുഭവിക്കണം എന്ന് മാത്രം. അതായത് എരിവും പുളിയും കയ്പും, അതായത് അമ്മ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ എല്ലാ കാര്യങ്ങളും ചേർന്ന ലിക്കിലാണ് നമ്മൾ ഇരിക്കണേന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഈ 60 കൊല്ലോ 70 കൊല്ലോ ഈ ഭൗതിക ജീവിതം നമ്മൾ നയിക്കുന്നതിൽ ഏറ്റവും കഷ്ടപ്പെട്ട കാലം എന്ന് പറയുന്നത് അമ്മയുടെ വയറ്റിൽ 9 മാസം അത്ര. അതാണ്, അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ അപ്പോഴാണ് നമ്മൾക്ക് തോന്നുന്നത്, അയ്യോ ഇനി ഇങ്ങനത്തെ ഒരു ജന്മം വേണ്ട, ജന്മം വേണ്ട, ജന്മം വേണ്ട. ഈ ഭൗതിക ലോകത്താണെങ്കിൽ നമ്മൾക്ക് എപ്പോഴെങ്കിലും എന്താ പറയാ, തേനീച്ചക്കുട്ടിന്ന് ഓരോ തുള്ളി തേൻ വരുന്നത് പോലെ എപ്പോഴെങ്കിലും നമ്മൾക്കൊരു സന്തോഷം കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മളാണ് ഏറ്റവും ഹാപ്പി, ഇതാണ് ഏറ്റവും നല്ല ജീവിതം എന്ന് നമ്മൾക്ക് തോന്നും. അടുത്ത നിമിഷം വേറെ എന്തെങ്കിലും സങ്കടം വരുമ്പോൾ നമ്മൾക്ക് എന്ത് തോന്നും? ഇതാണ് ഏറ്റവും കഷ്ടമുള്ള ഇത്, ഇനി ഒരു ജന്മം വേണ്ടാന്ന് നമ്മൾക്ക് തോന്നും. രണ്ടും മാറി മാറി വരുന്നത് കൊണ്ട് അതിന്റെ ഒരു ആകർഷണം എപ്പോഴും ഉണ്ട്. എന്തെങ്കിലും ഒരു സുഖം നമ്മൾക്ക് എപ്പോഴെങ്കിലും കിട്ടുന്നുണ്ട് ഫ്ലിക്കറിംഗ് ആയിട്ട്. അതുകൊണ്ട് ഇതിനോടൊരു ആകർഷമാണ്. പക്ഷെ ആ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോൾ പൂർണ്ണമായും ഭഗവാന് സമർപ്പിച്ചിട്ടാണ് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. തത്ര സത്വം നിർമ്മലത്വാൽ പ്രകാശകമനാമയം സുഖസംഖ്യേന ബാധനാദി ജ്ഞാനസംഖ്യേന ജാനക. ഹേ പുണ്യാത്മാവെ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പൊ എന്താ പറയുന്നത്? ഈ സത്വഗുണം, ഇനി 3 ഗുണങ്ങൾ, ഓരോന്നിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നന്നായി ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പൊ ഇനി എന്താ പറയുന്നത്? സത്വഗുണം എങ്ങനെയാണ് ഒരാളെ ബന്ധിക്കുന്നത് എന്നുള്ളതാണ്. അത് സത്വഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശുദ്ധാണ്. കാരണം അവിടെ മറ്റുള്ളവരോടുള്ള ദേഷ്യമോ വിദ്വേഷമോ ഒന്നുമില്ല. എല്ലാവരോടും ഒരു സ്നേഹമുള്ള ഒരു മനസ്സുണ്ടാവും. മറ്റുള്ളവർക്കും കൂടി നല്ലത് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും. അങ്ങനത്തെ ഒരു ഗുണമാണ് സത്വഗുണം എന്ന് പറയുന്നത്. അത് പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ പാപങ്ങൾ ഉണ്ടാവില്ല സത്വഗുണത്തില്. സത്വഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തികൾ എല്ലാം നമ്മൾക്കും ഗുണകരമായിരിക്കും, മറ്റുള്ളവർക്കും ഗുണകരമായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ പ്രവൃത്തികൾ കൊണ്ട് നമ്മൾക്ക് ലഭിക്കുന്നത് എന്താണ്? പുണ്യം ലഭിക്കും, എന്നാൽ പാപങ്ങൾ വരില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പാപങ്ങളെ നിന്ന് മോചിപ്പിക്കുന്നതാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പൊ ഇത് ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സത്വഗുണത്തിൽപ്പെട്ടവർ എങ്ങനെയാണ് ബദ്ധരാക്കപ്പെടുന്നത്? സുഖത്താലും ജ്ഞാനത്താലും. അവർക്ക് നല്ല സുഖം ഉണ്ടാവും, ജ്ഞാനം ഉണ്ടാവും. പക്ഷെ എന്താണ് ഈ എങ്ങനെ പക്ഷെ അവര് ശരി ഇപ്പൊ സുഖമുണ്ട്, ജ്ഞാനുണ്ട്, അതിനെങ്ങനെ ബദ്ധരാക്കപ്പെടുന്നു എന്ന് പറയുന്നത്? ചോദിക്കാം, അതെങ്ങനെയാണ് ബദ്ധരാക്കപ്പെടുന്നത്? എങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു സുഖം, എപ്പോഴും സുഖം കിട്ടുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മൾ നല്ല പ്രവൃത്തികളാണ് ചെയ്യുന്നത്, എപ്പോഴും സുഖമാണ്. അപ്പൊ നമ്മൾക്ക് ഇവിടെ തന്നെ മതി, ഇനി ഭഗവാന്റെ അടുത്ത് പോകണം എന്നുള്ള ഒരു ആഗ്രഹം നമുക്കില്ല. അപ്പൊ അതുപോലെ തന്നെ ജ്ഞാനമുള്ള ആൾക്കാർ, അവരൊക്കെ ഒരുമാതിരി നല്ല വിവരമുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ അവരെന്താ വിചാരിക്കുക? നമ്മൾക്ക് നല്ല അറിവുണ്ട് എന്നുള്ളൊരു ബോധം അവരുടെ ഉള്ളിലുണ്ടാവും. അത് അവരെ സന്തോഷിപ്പിക്കും. ഒരു എന്താ പറയാ, സ്ലൈറ്റ് ആയിട്ട് ഒരു അഹങ്കാരം എന്ന് പറയില്ലേ, നമ്മൾക്ക് നല്ല വിവരമുണ്ട്, നല്ല അറിവ്. പക്ഷെ അവരത് ചീത്ത രീതിയിലൊന്നും ഉപയോഗിക്കില്ല, മറ്റുള്ളവർക്കും ഗുണകരമായ രീതിയിലാണ് അത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ജന്മത്തിലും ഇതുപോലെ സുഖമായിട്ട് സൗകര്യമായിട്ട് അവർക്ക് ജീവിക്കാനുള്ള ഒരു അവസരം ഭഗവാൻ കൊടുക്കും സത്വഗുണത്തിലുള്ള ആൾക്കാർക്ക്. പക്ഷെ എന്താണ്, ഒരിക്കലും ഭഗവാന്റെ അടുത്ത് അവരെത്തില്ല. കാരണം എന്താ? അവര് അതിൽ മുഴുകിയിരിക്കുകയാണ്. നമ്മൾക്ക് നല്ല ജ്ഞാനമുണ്ട്, നല്ല അറിവുണ്ട്, അതൊക്കെ നല്ല കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ള ലെവലിലാണ് അവർ അതിനെ കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടുന്നു. അപ്പൊ ഞാൻ എന്നുള്ളൊരു ഭാവം അവരുടെ ഉള്ളിൽ വരുന്നുണ്ട്, നല്ല രീതിയിലാണെങ്കിലും. അപ്പൊ അതുകൊണ്ട് അവര് ഈ ഭൗതിക ലോകത്തിൽ രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടുന്നു എന്ന് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം. രജോ രാഗാത്മകം വിദ്ധി തൃഷ്ണാസംക സമുദ്ഭവം
തന്നിബധ്നാദി കൗന്ദേയ കർമ്മസംഗേന ദേഹിനം. അല്ലയോ കുന്തിനന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നത് അത്രേ രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ ഇനി എന്താ രജോ ഗുണത്തിൽ എന്താ ഉണ്ടാവുന്നത്? തൃഷ്ണ. തൃഷ്ണ എന്ന് പറയുന്നത് രജോ ഗുണത്തിലാണ് നമ്മളൊക്കെ ഉണ്ടാവുക. അപ്പൊ നമ്മളുടെ സ്വഭാവം എന്താണെന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുമാതിരി കിട്ടും. ഇപ്പോ അങ്ങനത്തെ ആൾക്കാർക്ക് എന്താ തോന്നുക? രജോ ഗുണ സ്വഭാവിയുടെ ആസക്തി ഇന്ദ്രിയ സുഖാനുഭവങ്ങളിലാണ്. നമുക്ക് എന്തെങ്കിലും ഇന്ദ്രിയ സുഖങ്ങളാണ്. നല്ല ഒരു ഫാമിലി വേണം, കുട്ടികളായിട്ട് എൻജോയ് ചെയ്യണം, നല്ല സുഖ സൗകര്യങ്ങൾ ഉണ്ടാവണം. ഇതെല്ലാം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതാണ് അല്ലെ. അവ നേടണമെങ്കിൽ എന്ത് ചെയ്യണം? അയാൾക്ക് രാഷ്ട്രത്തിലോ സമൂഹത്തിലോ ഒരു ഉയർന്ന പദവി ലഭിക്കണം അല്ലെ. നമ്മൾക്ക് എന്താണ് നല്ല ഒരു ഇപ്പൊ ഒരു പ്രൈം മിനിസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും ബഹുമാനിക്കും അല്ലെ. അതുപോലെ തന്നെ അവർക്ക് എവിടേക്കെങ്കിലും പോവാനോ എന്തെങ്കിലും ഒരു ചികിത്സാ സൗകര്യത്തിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവും, ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ ഏറ്റവും നല്ല ഡോക്ടർ ചികിത്സ അവർക്ക് കിട്ടാൻ സാധിക്കും അല്ലെ. അന്നാലോചിച്ച് നോക്കൂ. അപ്പൊ എന്താണ് അപ്പൊ സന്തുഷ്ടം പിന്നെ അപ്പൊ അവരെന്താ പിന്നെന്താ വേണം? സന്തുഷ്ടമായ കുടുംബജീവിതം വേണം, നല്ല വീടും പദവിയും ലഭിക്കണം, പിന്നെ നല്ലവരായ മക്കളും ഭാര്യയും ഉണ്ടാകണം. ഇവയെല്ലാം രജോ ഗുണത്തിന്റെ ഉൽപ്പന്നങ്ങളാണ്. ഇവയ്ക്ക് വേണ്ടി പരക്കം പായുന്നിടത്തോളം കാലം അവർക്ക് കഠിന പ്രയത്നം ചെയ്യേണ്ടി വരുന്നു. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ട് നല്ല വീട് വേണം, നല്ല കാറ് വേണം, നല്ല സുഖ സൗകര്യങ്ങൾ വേണം, ഏറ്റവും നല്ല കോളേജിൽ മക്കളെ പഠിപ്പിക്കണം. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പണം വേണം അല്ലെ. അപ്പൊ പണം സമ്പാദിക്കണ്ടേ? ആ പണം സമ്പാദിക്കണമെങ്കിൽ എന്ത് വേണം? അഹോരാത്രം പണിയെടുക്കണം എന്നുള്ളതാണ്. കഴുതയെ പോലെ പണിയെടുക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അയാൾ തന്റെ കർമ്മങ്ങളിൽ ആസക്തനാവുകയും അങ്ങനെ അത്തരം കർമ്മങ്ങളാൽ ബന്ധിതനാവുകയും ചെയ്യുന്നു. അപ്പൊ അതാണ് പറയുന്നത്, ഫലോദിഷ്ട കർമ്മങ്ങളിലാണ് അവർ ബന്ധിക്കപ്പെടുന്നത്. ആഗ്രഹം കൊണ്ട് അവർക്ക് നമ്മുടെ ഫാമിലി അല്ലാണ്ട് നമ്മളാണെങ്കിൽ ഇപ്പൊ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാലും അപ്പുറത്ത് കുട്ടി കരയുണ്ടെന്ന് വെക്കും, ചെറിയ കുട്ടി ഉണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധ മുഴുവൻ അവിടെ ഇരിക്കും, അയ്യോ എന്റെ കുട്ടിയെ തന്നെയാണോ കരയുന്നത് അല്ലെ. അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക എല്ലാവർക്കും. അപ്പൊ ആ ഒരു ഇതാണ് നമ്മൾ ആ ഒരു ബന്ധം എന്ന് പറയുന്നത് നമ്മൾക്ക് വിടിപ്പിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല ശരിക്കും പറഞ്ഞാല്. അപ്പോഴേ നമ്മൾ അതിൽ മുഴുകുന്നു എന്നുള്ളതാണ് തെറ്റ്. അത് ചെയ്യരുതെന്നല്ല. നമ്മൾക്ക് സ്നേഹം ഉണ്ടാവണം, നമ്മുടെ കടമകൾ നമ്മൾ യഥാർത്ഥത്തിൽ നന്നായിട്ട് നിറവേറ്റണം, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടല്ലേ മക്കളോടായാലും, അതൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷെ എങ്ങനെ ഉണ്ടാവണം? അതോടൊപ്പം എന്താണ്, നമ്മൾക്ക് തിരിച്ചു പോകേണ്ടത് ഭഗവാന്റെ അടുത്താണ്. അതിന് ഉതകുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതും കൂടി നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. തമസ്ത്വ ജ്ഞാനജം വിധി മോഹനം സർവദേഹിന പ്രമാദാലസ്യ നിദ്രാഭി തന്നിബധ്നാദി ഭാരതപുത്ര. അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവ്വശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിടുന്നു. അപ്പൊ എന്താ പറയുന്നത്? തമോ ഗുണം എന്ന് പറയുന്നത് അജ്ഞാനാണ്. അപ്പൊ രജോ ഗുണത്തിൽ എന്താ ഉണ്ടാവുക എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഗുണമുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുക. മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് ദ്രോഹം എന്തായാലും ഉണ്ടാവില്ല, അവർക്ക് ഗുണമില്ലെങ്കിലും. ആ ഒരു രീതിയിലായിരിക്കും രജോ ഗുണത്തിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. എന്നാൽ തമോ ഗുണവും അത് ചെയ്യുന്ന ആൾക്കേ അറിയില്ല അത് കറക്റ്റ് ആണോ തെറ്റാണോ എന്ന്. അതുകൊണ്ട് മോസ്റ്റ്ലി വന്നു കഴിഞ്ഞിട്ട് അത് അവർക്കും ദോഷമായിരിക്കും. അതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റുള്ളവർക്ക് ദോഷമുള്ള മരത്തെ കാര്യങ്ങളാണ് തമോ ഗുണത്തിലുള്ള ഒരാൾ ചെയ്യുക. അപ്പൊ എക്സാമ്പിൾ നമ്മൾക്ക് പറയാം. തമോ ഗുണത്തിന് നമുക്ക് എക്സാമ്പിൾ ആയിട്ട് ഏറ്റവും ഈസി ആയിട്ട് പറയാൻ പറ്റുന്ന ഒരാള് ഡെയിലി നന്നായി കുടിക്കുന്ന ഒരാളാണ്. ആ നന്നായി കുടിച്ചിട്ട് വന്നു കഴിഞ്ഞിട്ട് എന്താ ചെയ്യുക? അയാൾ സ്വയം ബോധം നശിക്കുന്നു അല്ലെ. വീട്ടിലെ ഭാര്യ തല്ലുന്നു, മക്കളെ തല്ലുന്നു. അത്രയും ഉറക്കെ മറ്റുള്ള ആൾക്കാർ കേൾക്കുന്നുണ്ടോ എന്നുള്ള ബോധം പോലെ അവർ മൃഗതുല്യരായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് അവരാ ജ്ഞാനം ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഷട്ട് ഡൗൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൃഗതുല്യരായിട്ട് മാറും എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഈ ലഹരി പദാർത്ഥങ്ങൾ നമ്മളുടെ ബുദ്ധിയെ മന്ദീഭവിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം ഓരോ മനുഷ്യരുടെ ഉള്ളിലും എന്ത് ശരി എന്ത് തെറ്റ് എങ്ങനെ സംസാരിക്കണം എന്നുള്ള ഒരു ബോധം നമ്മുടെ ഉള്ളിൽ വരും അല്ലെ. ആ വിശേഷ ജ്ഞാനം അതെന്ന് പറയുന്നത് ഒരു ആക്ടിവേഷൻ ആണ്, ഒരു എൻസൈം ഓർ സംതിങ്, അങ്ങനത്തെ ഒരു ആക്ടിവേഷൻ ആണ് നമ്മളെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിക്കുന്നത്. അതിന്റെ ആ ആക്ടിവേഷൻ പോയി കഴിഞ്ഞാൽ നെർവസ് സിസ്റ്റത്തിന്റെ ആ ഒരു ഇത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നമ്മളത് മൃഗങ്ങളുടെ മാറി ആയി മാറും എന്നുള്ളതാണ്. അപ്പൊ അതുപോലെ അപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ലഹരി പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? നമ്മുടെ ബുദ്ധി മരവിക്കുന്നു. ആ ബുദ്ധി മരവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരല്ലാതായി മാറുന്നു. അവർക്ക് ആ റിലേഷനൊന്നും അറിയില്ല. അവരുടെ ഉള്ളിൽ ഞാൻ സന്തോഷിക്കണം, ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ള ഒരു ലെവലിൽ മാത്രമാണ് അവർക്ക് അത് കാണാനായിട്ട് സാധിക്കുള്ളൂ. മറ്റുള്ളവരുടെ ലെവലിൽ തിങ്ക് ചെയ്യാനുള്ള ബോധം അവർക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തുണ്ടാവും? അപ്പൊ അവർ മറ്റുള്ളവരെ അടിക്കുന്നു അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് അനുഭവിക്കുന്ന ആൾക്കാർക്കും കഷ്ടമാണ്. അയാൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? അയാളുടെ ദേഹം നശിപ്പിക്കാം. ആരെങ്കിലും അയാൾ ഇഷ്ടപ്പെടുവോ? ഇല്ല. അപ്പൊ സ്വയം നാശം, മറ്റുള്ളവർക്ക് നാശമുള്ള മാതിരി ഒരു ഗുണമാണ് തമോ ഗുണം എന്ന് പറയുന്നത്.
അതാണ് പ്രമാദം, അലസത, നിദ്ര. അതായത് അവർക്ക് ജോലി എടുക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവില്ല. ഇപ്പൊ ഈ ഡ്രഗ്സ് ഒക്കെ എടുക്കുന്ന ആൾക്കാരെ ആലോചിച്ച് നോക്കൂ, മയങ്ങി കിടക്കുന്ന മാതിരിയല്ലേ ഉണ്ടാവുക. അപ്പൊ ഇങ്ങനത്തെ ഗുണങ്ങളാണ് ഉണ്ടാവുക. എന്താണ് രാവും പകലും കഠിന പ്രയത്നം, ശാശ്വതമായ ആത്മാവിനെ പറ്റി ചിന്തിക്കുന്നതേ ഇല്ല എന്നാണ് പറയുന്നത്. അവർക്ക് ആത്മാവ് എന്നുള്ളൊരു ബോധമില്ല. എന്താണ് ഉന്മാദം തന്നെയാണിത്. അങ്ങനെ ഉന്മാദം ബാധിച്ചവർ ആധ്യാത്മിക ജ്ഞാനമാർഗത്തിൽ പുരോഗമിക്കാൻ ഒട്ടും താല്പര്യം കാണിക്കില്ല. ഇത്തരം ആളുകൾ അലസന്മാരാണ്. ആധ്യാത്മിക ജ്ഞാന സമ്പാദനത്തിനായുള്ള സത്സംഗത്തിൽ ക്ഷണിച്ചാൽ പോലും അവർ അതിൽ താല്പര്യം കാണിക്കില്ല. ഇനി അവരെ ഒന്ന് മാറ്റിയെടുക്കണം. നമ്മള് നാമം ചെല്ലുന്ന ഇന്ന് വൈകുന്നേരം അവരൊരു നാമം ചെല്ലേണ്ട, ഒന്ന് വരൂ എന്നൊന്നും പറഞ്ഞാൽ അവർ ആ ഭാഗത്തേക്കേ വരില്ല. അവർക്ക് ദേഷ്യം വരും അതൊക്കെ കേൾക്കുമ്പോൾ. അപ്പൊ എന്താണ് പിന്നെന്താണ്, ആവശ്യത്തിൽ അധിക നേരം കിടന്ന് ഉറങ്ങും ഇത്ര ഇങ്ങനത്തെ ആൾക്കാർ. കാരണം അവരുടെ ഉള്ളിൽ മുഴുവൻ എപ്പോഴും സ്ട്രെസ് ആയിരിക്കും. അവർക്കൊരു സന്തോഷം ഉണ്ടാവില്ല. ഡിപ്രഷൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു അവസ്ഥയാണ് തമോ ഗുണം എന്ന് പറയുന്നത് കേട്ടോ. സത്യം സുഖേസം ചെയ്യതീര ച കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂ തമക പ്രമാദേശം ചെയ്യുത്യുത. അലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പൊ ഇത് മൂന്നും കൂടി ചേർത്ത് പറഞ്ഞതാണ്. ഇപ്പൊ 3 ശ്ലോകം നമ്മൾ കഴിഞ്ഞു, അതിന്റെ ഒരു സംഗ്രഹമാരിയാണിത്. അപ്പൊ സത്വഗുണം എന്തുകൊണ്ടാണ് ഒരാളെ ബന്ധിക്കുന്നത് പറഞ്ഞ്, ജ്ഞാനം കൊണ്ടും സുഖം കൊണ്ടും ബന്ധിക്കുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ട് അതിൽ മുഴുകും അവര്. അപ്പൊ അവർക്ക് പിന്നെ ഈ നമ്മളെപ്പോഴും എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എല്ലാം നല്ല കാര്യങ്ങളാണ് നടക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇതല്ലാണ്ട് വേറൊരു സ്ഥലത്തേക്ക് നമ്മൾക്ക് പോകണം എന്നുള്ള ഒരു തോന്നൽ നമ്മൾക്ക് വരും ഇല്ല. അപ്പൊ അതിൽ തന്നെ മുഴുകുകയാണ് അവര്. അതാണ് പറയുന്നത്. ഇനി രജോ ഗുണോ കാമ്യകർമ്മങ്ങൾ കൊണ്ട് എപ്പോഴും സാധിക്കണം. ഈ രജോ ഗുണത്തിലുള്ള ആൾക്കാർ എപ്പോഴും ഹാപ്പി ആവില്ല. കാരണം എന്താണ്, അവർക്ക് ഇനിയും കിട്ടണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവുക. നമ്മൾ ജ്ഞാനപ്പാനയിൽ പറയും അല്ലേ, 10 കിട്ടുകിൽ 100 മതി എന്നും, അപ്പൊ 100 കിട്ടുകിൽ സഹസ്രം മതി എന്നും അങ്ങനെ പറയുന്നില്ലേ. അപ്പൊ ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തനിക്ക് കിട്ടിയാലും അവർ സംതൃപ്തരല്ല. ഇനിയും കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹമാണ് അവരുടെ ഉള്ളിലുണ്ടാവുക. അതുകൊണ്ടാണ് കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കണം, അടുത്ത ലെവലിലേക്ക് അവർക്ക് പോകണമെന്നുണ്ടെങ്കിൽ. അതാണ് കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക എന്ന് പറയുന്നത്. ഇനി ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. ഇനി രജസ്തമശ്ചാദിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസ്സത്വം രജസ്തത. അലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ സത്വ തമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ചില സമയത്ത് എന്തുണ്ടാവും, സത്വഗുണം. അപ്പൊ ഒരാളിൽ തന്നെ ഈ 3 ഗുണങ്ങളുണ്ട്. എല്ലാ മനുഷ്യരിലും സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നുള്ളത് 3 ഗുണങ്ങളും ഉണ്ട്. പക്ഷേ നമ്മളുടെ കയ്യിൽ നമ്മൾ തടസ്ഥ ശക്തിയിലാണുള്ളത്. ഭഗവാന് 3 ശക്തികളാണുള്ളത്: ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി. അപ്പൊ തടസ്ഥ ശക്തി എന്ന് പറയുന്നത് ഈ ബഹിരംഗ ശക്തിയുടെയും അന്തരംഗ ശക്തിയുടെയും ഇടയിലുള്ളതാണ് ഈ തടസ്ഥ ശക്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ തടസ്ഥ ശക്തിയിലുള്ള നമ്മൾക്ക് എല്ലാ ജീവഗണങ്ങള് അവിടെ ഉള്ളത് തടസ്ഥ ശക്തിയിലാണ്. ഈ തടസ്ഥ ശക്തിക്ക് ഭഗവാൻ തന്നിട്ടുള്ള അനുഗ്രഹം എന്താണ്? തടസ്ഥ ശക്തിയിൽ നിന്ന് ഒരാളുടെ പ്രയത്നം കൊണ്ട്, പ്രവൃത്തികൾ കൊണ്ട് അയാൾക്ക് എന്താവാം, അന്തരംഗ ശക്തിയിലേക്ക് പോവാം. ഭഗവാന്റെ ഈ ആധ്യാത്മിക ലോകത്തിലുള്ള പ്രകൃതിക്കാണ് അന്തരംഗ ശക്തി എന്ന് പറയുന്നത് കേട്ടോ. നിത്യസിദ്ധന്മാരായിട്ട് അവർക്ക് ജനന മരണങ്ങളൊന്നുമില്ല. ആ ഒരു ലെവലിലേക്ക് നമ്മൾക്ക് പോവാം. അതല്ല, നമ്മൾ എന്താണ് ഭൗതിക കാര്യങ്ങളിൽ 3 പ്രകൃതി ഗുണങ്ങളിലും മുഴുകി നമ്മൾ ഈ ഭൗതിക കാര്യങ്ങൾ മാത്രം ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തുണ്ടാവും, ബഹിരംഗ ശക്തിയിലേക്ക് വരും. അപ്പൊ അതാണ് മൃഗതുല്യരായിട്ടുള്ള ജീവിതം. അതായത് അതിനേക്കാൾ കൂടുതൽ ഒരു ചിന്ത അവർക്കില്ല. നമ്മൾക്ക് സൂഹിക്കണം, എൻജോയ് ചെയ്യണം എന്നുള്ള ആ ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ മൃഗതുല്യമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നതാണ് എന്താ ബഹിരംഗ ശക്തി എന്ന് പറയുന്നത്. അപ്പം അതാണ് പറയുന്നത് 3 പ്രകൃതി ഗുണങ്ങൾ അപ്പൊ നമ്മൾക്ക് ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ 3 പ്രകൃതി ഗുണങ്ങളിൽ ഏത് മുന്നിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് നമ്മൾക്ക് തീരുമാനിക്കാം. നമ്മളെ പ്രവൃത്തികൾ കൊണ്ട് നമ്മൾക്ക് തീരുമാനിക്കാം. അതാണ് പറയുന്നത്. അപ്പൊ സത്വഗുണം, അപ്പൊ ചില സമയത്ത് എന്തുണ്ടാവും, സത്വഗുണം. ഇപ്പൊ നമ്മൾ തന്നെ ഇപ്പൊ ഭഗവത്ഗീത ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ സത്വഗുണത്തിലാണുള്ളത്. കാരണം ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു, ഭഗവാന്റെ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ 1 മണിക്കൂർ എന്ന് പറയുന്നത് നമ്മൾ സത്വഗുണത്തിലാണ് ഇരിക്കുന്നത്. നമ്മൾ മറ്റെന്തിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ഭഗവാൻ എന്ത് പറയുന്നു അത് നമ്മൾ കേൾക്കുന്നത്, മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമ്മൾ എന്താണ് ഉണ്ടാവുക, ബാക്കി നമ്മളുടെ ഭൗതിക കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ആ കാര്യം ചെയ്യണം, ഈ കാര്യം ചെയ്യണം, അതൊക്കെ നമ്മൾ രജോ ഗുണത്തിലുള്ളതാണ്. ഭഗവാനുമായി ബന്ധപ്പെടാത്ത നമ്മുടെ ഭൗതിക കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ. അത് രജോ ഗുണാണ്. ഇനി നമ്മൾ ഒരു രാത്രിയായി കഴിഞ്ഞു കഴിഞ്ഞാലോ കിടന്നാൽ മതി, നമ്മൾ എന്തെങ്കിലും റിലാക്സ് ആയിട്ട് കിടക്കണം എന്നുള്ളതൊക്കെ നമ്മൾ പറയുമല്ലോ. അതൊക്കെ അല്ലെങ്കിൽ മറ്റുള്ളവരെ പറ്റി നമ്മൾ എന്തെങ്കിലും ഗോസിപ്പ് പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ ഈ 3 കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഏതിന് മുൻതൂക്കം കൊടുക്കണം എന്നുള്ളത് നമ്മൾക്ക് തീരുമാനിക്കാം. അപ്പൊ നമ്മളിപ്പോ ഭക്തി സേവനങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെലവാക്കുന്നത് ഒരു മണിക്കൂറാണ്. ആലോചിച്ച് നോക്കൂ. രജോ ഗുണത്തിലോ എത്രയോ മണിക്കൂറുകളാണ് നമ്മൾ രജോ ഗുണത്തിൽ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾക്ക് തീരുമാനിക്കാൻ വേണ്ടുന്ന പതിയെ കുറച്ചും കൂടി കാര്യങ്ങൾ നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കണം. നമ്മൾ അതിനു വേണ്ടി പഠിക്കാനായിട്ട് സമയം ചെലവാക്കണം. അതായത് TV സീരിയൽ ഞാൻ 4 മണിക്കൂർ ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ അത് രജോ ഗുണം തമോ ഗുണം കൂടി ചേർന്നിട്ടാണ് വരുന്നത്. അപ്പൊ അതിന് പകരം ഞാൻ എന്ത് ചെയ്യുന്നു, ഇപ്പൊ എനിക്ക് പൂർണ്ണമായിട്ടും നിർത്താൻ പറ്റില്ല. ഞാൻ 1 മണിക്കൂർ മാത്രമാണ് TV കാണുന്നുള്ളൂ. ബാക്കി 2 മണിക്കൂർ ഞാൻ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാനും അത് പഠിക്കാനും വേണ്ടി ഉപയോഗിക്കുന്നുള്ളത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ സത്വഗുണത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്, അല്ലേ? അതാണ് പറയുന്നത്. മറ്റു ചിലപ്പോൾ തമസ് രജസുകളിൽ ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാദ്വിവൃദ്ധം സത്വമിത്യുത. ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. അപ്പൊ ഇനി എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഈ 11-ാമത്തിലെ നമ്മൾക്ക് എത്ര നവദ്വാരങ്ങളാണ് നമ്മുടെ ദേഹത്തിലുള്ളത്? ഏതൊക്കെയാന്ന് എല്ലാവർക്കും അറിയാലോ, അല്ലെ? കണ്ണുകള്, മൂക്കിന്റെ 2 ദ്വാരങ്ങൾ, അങ്ങനെ ഉണ്ടല്ലോ. അവസാനം വരുന്നത് ജനറ്റൽ ആൻഡ് ബുധം. ഇങ്ങനെ എല്ലാ ദ്വാരങ്ങളും ചേർന്ന് 9 ദ്വാരങ്ങളാണ് നമ്മൾക്ക് പറയുക, നവദ്വാരങ്ങളാണ്. അപ്പൊ ഈ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ, അതായത് നമ്മൾ പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിച്ച് ജീവിക്കുമ്പോൾ എന്നർത്ഥം, സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. എല്ലാ കാര്യങ്ങളും ഭഗവാൻ സമർപ്പിച്ചിട്ടാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്യും. നമ്മുടെ തെറ്റായിട്ടുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിൽ വരില്ല. അപ്പോഴാണ് നമ്മൾക്ക് എന്തെന്ന് പറയുന്നത്, സത്വഗുണം എന്ന് പറയുന്നത്. സാത്വിക ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണസമ്പന്നനെന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അതായത് അവർക്ക് ബാലൻസ് ആയിട്ട്, അതായത് എന്റെ പേഴ്സ്പെക്റ്റീവ് മാത്രമല്ല, അത് മുമ്പിലുള്ള ഒരാളുടെ കാര്യം കൂടി അവര് തിങ്ക് ചെയ്തിട്ട് ചെയ്യാനും പ്രവർത്തിക്കാനും അവർക്ക് സാധിക്കും എന്നുള്ളതാണ് സത്വഗുണത്തിന്റെ ഗുണം. അതായത് എല്ലാവരെയും പറ്റിയിട്ടും ആലോചിച്ചിട്ടാണ് ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുക. എല്ലാവർക്കും അത് ഗുണകരമാണോ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് എന്താണ്, കാര്യങ്ങൾ ശരിയായിട്ട് കാണാനും കേൾക്കാനും അനുഭവിക്കാനും കഴിയും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. കണ്ടോ സത്വഗുണത്തിന്റെ ഗുണങ്ങള്? നവദ്വാരങ്ങളിലും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. അവരെപ്പോഴും സന്തുഷ്ടരായിരിക്കും. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താണ്? രജോ ഗുണം. ഓരോന്നും ഇങ്ങനെ ആ ഒരു കമ്പാരിസണിൽ പോവാണ് കേട്ടോ നമ്മൾ പറയുന്നത്. ആദ്യം നമ്മൾ എന്താ പറയുന്നത്, സത്വഗുണത്തിന്റെ ലക്ഷണങ്ങളാണ് പറഞ്ഞത്, അവരെങ്ങനെയാ ഉണ്ടാവുക എന്നുള്ളത്. അതായത് അവര് ഇപ്പൊ തമസിൽ വന്നിട്ട് പ്രമാദമായിരിക്കും, അങ്ങനെ ഓരോന്ന് പറഞ്ഞല്ലോ. അങ്ങനെ രജോ ഗുണത്തിൽ എന്താണ്? കാമ്യകർമ്മങ്ങളാണ്. പിന്നെ മറ്റേ എന്താണ് ബന്ധിക്കുന്നത്? സുഖവും ജ്ഞാനവുമാണ് എന്നുള്ളത് പറഞ്ഞു. ഇനി എന്താ പറയുന്നത്, ഓരോരുത്തരുടെ ഇപ്പോഴാണ് നമ്മൾ അതിന്റെ ലക്ഷണങ്ങൾ പറയുന്നത്. ഇപ്പം ആദ്യത്തെ സത്വഗുണത്തിന്റെ ലക്ഷണങ്ങൾ എന്താ പറഞ്ഞത്? അവർ പരിപൂർണ്ണ സന്തുഷ്ടിയുള്ളവരായിരിക്കും, മനസ്സിലും എന്താണ് ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരായിരിക്കും. ഇതൊക്കെയാണ് സത്വഗുണത്തിലെന്ന് പറയുന്നത്, അല്ലെ? അതുപോലെ കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് അവർക്ക് സാധിക്കും. ഇതാണ് സത്വഗുണത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങളാണ് പറയുന്നത്. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മനാശമസ്പൃഹ രാജ്യസ്യേതാനി ചായന്തേ വൃവൃത്തേ പരദർശഭ. ഹേ ഭാരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. രജോ ഗുണത്തിന്റെ ലക്ഷണം എന്താണ്? എല്ലാത്തിനോടും അത് വേണം അത് വേണം അത് വേണം എന്നുള്ള ആഗ്രഹം. അതുപോലെയോ അതിനുവേണ്ടി പ്രവർത്തിക്കുക. നമ്മൾ അതെങ്ങനെയും എനിക്കൊരു കാർ വാങ്ങണം, ഞാനിപ്പോ ബഡ്ജറ്റ് ഇട്ടേക്കുന്നത് 10 ലക്ഷത്തിന്റെ കാറാണ്. ഞാനൊരു നോർമൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അപ്പൊ എന്താണ് 10 ലക്ഷം എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുക്കുകയാണ്. പണിയെടുത്ത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 10 ലക്ഷത്തിന് വേണ്ടിയിട്ട്. അതാണ് പറയുന്നത്. അതിയായ ആസക്തി വരുന്നു, ആദ്യം ആഗ്രഹം വരുന്നു, അതിനുശേഷം എന്താണ്? ഫലോദിഷ്ടമായ പ്രവർത്തനം വരുന്നു. പിന്നെന്താണ്? അതിനുവേണ്ടി കഠിനമായി പ്രയത്നിച്ചുകൊണ്ടിരിക്കുക. ഇനി അടക്കാനാവാത്ത ആഗ്രഹം, അത് എങ്ങനെയെങ്കിലും കിട്ടിയേ തീരൂ എന്നുള്ള ലെവലിൽ വരെയാണ്. മോഹാവേശം, അതാണ് അതിനുവേണ്ടിയുള്ള ആ ഒരു വെറി എന്നൊക്കെ പറയില്ലേ. അപ്പൊ അങ്ങനത്തെ ഇതാണ് രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങള്. അപ്പൊ ഇതാണ് രജോ ഗുണത്തിന്റെ പ്രത്യേകത. എന്താണ്? തനിക്ക് കിട്ടിയിട്ടുള്ള സ്ഥാനത്താൽ ഒരിക്കലും സംതൃപ്തനാവില്ല. അത് ഉയർത്താനായി ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. തനിക്കൊരു വീടുണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് കൊട്ടാരം പോലെയുള്ള ഒന്നാവണം എന്നായിരിക്കും ഉദ്ദേശിക്കുക. താൻ അതിൽ എന്നെന്നും താമസിക്കാൻ പോകുന്നു എന്നാണ് അയാളുടെ വിചാരം, അല്ലെ? ആ കൊട്ടാരം, നമ്മൾ ഒരു വീടുണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഉള്ള ആഗ്രഹമാണ്, ഒരാൾക്ക് എന്നില്ല, ഒരുമാതിരി എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ അത്രയും ഭംഗിയുള്ള ഒരു വീടാന്ന് പറയണം എന്നുള്ള ആഗ്രഹം എല്ലാവരുടെ ഉള്ളിലുണ്ട്, അല്ലെ? പിന്നെ ചിലവർ കുറച്ച് ലിമിറ്റഡ് ആയിട്ടാണ് നമ്മുടെ ലെവലിൽ ചിന്തിക്കും. പക്ഷെ ചിലവർക്ക് എന്താണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തുള്ള എല്ലാ വീടുകളിലും വെച്ച് ഏറ്റവും നല്ല വീട് എന്റേതായിരിക്കണം, കൊട്ടാരമായിരിക്കും ഉണ്ടാവണം എന്നുള്ള ലെവലായി വീടുണ്ടാക്കാം.
ഓക്കെ. പക്ഷേ നമ്മൾ എന്താ ആലോചിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ആ കൊട്ടാരം പോലെയുള്ള വീട്ടില് എത്ര കാലം നമ്മൾ ഇരിക്കാൻ പോകുന്നുണ്ട്? നമ്മുടെ മരണത്തിന്റെ സമയം എപ്പോഴാണ് നമ്മൾക്ക് തന്നെ അറിയില്ല. ചിലപ്പോൾ അടുത്ത നിമിഷമാവാം, ഒരു കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കാം. പോട്ടെ, നമ്മളൊരു 40 കൊല്ലം ജീവിക്കുന്നു എന്ന് തന്നെ വിചാരിക്കുക. അത് കഴിഞ്ഞാൽ അത് ഇട്ടിട്ട് നമ്മൾ പോകണം. നമ്മളുടെ അത്രയും കഠിന പ്രയത്നമാണ് അതിന്റെ മേലെ എന്നുള്ളത് ആലോചിക്കണം. അത് ഉണ്ടാക്കിയത് പോട്ടെ, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ അതിനേക്കാളും കൂടുതൽ പ്രയത്നം വേണം എന്നുള്ളത് വേറെ കാര്യം. അപ്പൊ അയാൾക്ക് ഇന്ദ്രിയ സുഖഭോഗങ്ങളിൽ അത്യാർത്ഥിയുണ്ട്, അതിനറുതിയില്ല. വീട്ടിൽ കുടുംബസമേതം താമസിച്ച് എന്നെന്നും ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കണമെന്നാണ് അയാൾ ആഗ്രഹിക്കുന്നത്. രജോ ഗുണത്തിന്റെ സ്വഭാവമാണ് ഇതെല്ലാം. അപ്പൊ മനസ്സിലായോ? രജോ ഗുണത്തിൽ ഒരിക്കലും തൃപ്തി ഉണ്ടാവില്ല, വീണ്ടും വേണം വീണ്ടും വേണം എന്നുള്ള ഒരാഗ്രഹമാണ് ഉണ്ടാവുക. ഇനി അപ്രകാശോ പ്രവൃത്തിച്ച പ്രമാദോ മോഹ ഏവജ താമസ്യേതാനി ജായന്തേ വിവൃത്തേ കുരുനന്ദന തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. ഇനി തമോ ഗുണമാകുമ്പോഴോ തേജസ് ഉണ്ടാവില്ല, അവർക്ക് ഒരു ചൊടി ഉണ്ടാവില്ല, ഒരു പണി മതി, എനിക്ക് ഉറങ്ങിയാൽ മതി, ആരെങ്കിലും എനിക്ക് വായിൽ കൊണ്ടുവന്ന് ഭക്ഷണം തന്നു കഴിഞ്ഞാൽ അത്രയും നല്ലതെന്നുള്ള ഒരു അവസ്ഥയാണ് ഈ തമോ ഗുണം എന്ന് പറയുന്നത് എന്നാണ് പറയുന്നത്. തേജസ് ഇല്ലാത്തവർക്ക് അത് ജ്ഞാനമില്ല. താമസ സ്വഭാവികൾ നിയന്ത്രിത സത്വത്തിനനുസരിച്ചല്ല പ്രവർത്തിക്കുന്നത്. അതായത് അവരൊരിക്കലും ശാസ്ത്രത്തിനനുസരിച്ചുള്ള പ്രവർത്തികളായിരിക്കില്ല അവരുടെ ഇഷ്ടത്തിനാണ് അവർ ഓരോ തവണയും ചെയ്യുക. എന്നാൽ അവരുടെ ആ ഒരു മൂഡിൽ വന്നു കഴിഞ്ഞാൽ ഒരാളെ ഉപദ്രവിക്കാനോ അവരെ നശിപ്പിക്കാനോ ഒന്നും അവർ മടിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തെറ്റാണെന്നുള്ള ബോധം അവർക്കില്ല. അതുകൊണ്ട് അവർക്ക് ദുഃഖവും തോന്നില്ല. എന്റെ മുമ്പിൽ വന്നു, അവരെ എന്നെ ചീത്ത പറഞ്ഞു, അത് കാരണം ഞാൻ അവന്റെ പണി കഴിച്ചു. ഈ രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. ഒരാളെ കൊന്നു കഴിഞ്ഞാൽ കൂടി അയാൾ ജയിലിൽ കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ അയാൾക്ക് അതിനോട് റിഗ്രറ്റ് ഉണ്ടാവില്ല. ഞാൻ തെറ്റ് ചെയ്തു എന്നുള്ള റിഗ്രറ്റേ അവരുടെ ഉള്ളിൽ വരില്ല. അതാണ് തമോ ഗുണം എന്ന് പറയുന്നത്. ഈ ടെററിസ്റ്റൊക്കെ അങ്ങനെയാണല്ലോ. സൂയിസൈഡ് ബോംബൊക്കെ വെച്ച് കഴിയുമ്പോൾ അവരും മരിക്കും, മറ്റുള്ള അത്രയും ആൾക്കാർ മരിക്കും. എന്നാലും അവർ വിചാരിക്കുന്നത് ഞാൻ ചെയ്തത് ശരി എന്നുള്ളതാണ് അവരുടെ ഉള്ളിൽ ഉണ്ടാവുക എപ്പോഴും. അധ്വാനശേഷി അയാൾക്കുണ്ടെങ്കിലും അത് ഉപയോഗിക്കാൻ തുനിയില്ല. ഇതിനെ വ്യാമോഹം എന്ന് പറയുന്നു. ബോധാവസ്ഥയിലാണെങ്കിലും ഇക്കൂട്ടരുടെ ജീവിതം കർമ്മരഹിതമാണ്. അതാണ് താമസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ. ഇതും എക്സ്പെഷ്യലി നമ്മൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുക ഡ്രഗ്സ് ഒക്കെ അടിച്ചു കഴിഞ്ഞ് കിടക്കുന്ന ആൾക്കാരാണ്. അവർ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യും ഇല്ല അല്ലേ? ഹരേ കൃഷ്ണ. ഇനി അടുത്ത ശ്ലോകം. യഥാ സത്വേ പ്രവൃദ്ധേതു പ്രളയം യാതി ദേഹഭൃത് തതോ തമവിധാം ലോകാൻ അമലാൻ പ്രതിപത്യതേ. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് എത്തുന്നു. ഇനി അടുത്തത്, ഇനി ഓരോരുത്തരും മരിക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. സാത്വികർ മരിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ഉത്കൃഷ്ട ലോകങ്ങളിലേക്കാണ് പോവുക. കാരണം അവർക്ക് പുണ്യങ്ങൾ മാത്രമേ ഉള്ളൂ, അവർ പാപങ്ങൾക്കൊന്നും ഇല്ലല്ലോ അവർക്ക്. അപ്പൊ അത് കാരണം കൊണ്ട് കൂടുതൽ സുഖ സൗകര്യമുള്ള ഹയർ പ്ലാനറ്റ്സിലേക്ക് അവർക്ക് പ്രവേശനം ലഭിക്കും എന്നുള്ളതാണ്. പക്ഷെ എന്താണ്, ആ പുണ്യം കഴിയുമ്പോൾ അവർ വീണ്ടും ഈ ഭൂലോകത്തേക്ക് തന്നെ തിരിച്ചു വരണം കേട്ടോ. ഇനി രജസി പ്രളയം ഗത്വ കർമ്മസംഖ്യഷു ജായതേ തഥാ പ്രലീനസ്തമസി മൂഢയോനിഷു ജായതേ. രജോ ഗുണത്തെ അവിടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. തമോ ഗുണത്തോടെ മരിക്കുന്നവർ അവിടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. രജോ ഗുണത്തിൽ ജനിക്കുന്ന ആൾക്കാർ എന്താ ചെയ്യുക? നമ്മുടെ ഈ ഭൂലോകത്ത് തന്നെ വരും, വീണ്ടും ജന്മമൃത്യു ജരാവ്യാധി അങ്ങനെ കാമ്യകർമ്മങ്ങൾക്കിടയിൽ തന്നെ ഈ ഭൂലോകത്ത് തന്നെ ജനിച്ചുകൊണ്ടേയിരിക്കും. ഈ തമോ ഗുണത്തിലാണെങ്കിലോ, തമോ ഗുണത്തില് നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കഷ്ടം എന്താ വെച്ച് കഴിഞ്ഞാൽ അടുത്ത ജന്മം നമുക്ക് മൃഗമാണ്. ഈ ജന്മം നമുക്ക് മനുഷ്യജന്മമാണെങ്കിലും തമോ ഗുണത്തിലുള്ള ആൾക്കാർക്ക് അടുത്ത ജന്മത്തിൽ മൃഗങ്ങളായിട്ടാണ് ജനിക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. കർമ്മണ സുഹൃതസ്യാഹു സാത്വികം നിർമ്മലം ഫലം രജസ്തത്തു ഫലം ദുഃഖം അജ്ഞാനം തമസ ഫലം. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവും. ഇനിയിപ്പോ മരിക്കുമ്പോ എവിടേക്കൊക്കെ പോകണമെന്നുള്ളത് പറഞ്ഞു അല്ലെ. എന്താണ് സത്വഗുണത്തിലുള്ള ആൾക്കാർ? എന്താണ്? ഉത്കൃഷ്ട ലോകങ്ങളിൽ പോവും. മറ്റൊരു കാമ്യകർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഭൂലോകത്ത് തന്നെ വരും. ഇനി തമോ ഗുണത്തിലുള്ള ആൾക്കാർ മൃഗങ്ങളായിട്ട് ജനിക്കുന്നു പറഞ്ഞു. ഇനി അടുത്തത് എന്താ പറയുന്നത്? ഇതിന്റെ ഫലം എന്താണ്? സത്വഗുണത്തിലുള്ള ആൾക്കാരുടെ കർമ്മത്തിന്റെ ഫലം എന്താണ് എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. അതിന് പുണ്യങ്ങൾ മാത്രമേ ഉള്ളൂ, നല്ല ഗുണങ്ങളാണ്. കാരണം എല്ലാവർക്കും ഗുണമുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുക. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലവും ദുഃഖമാണ്. എന്താ കാരണം? നമ്മൾക്ക് തൃപ്തിയില്ല, ഇനി കൂടുതൽ കിട്ടണം എന്നുള്ള ആഗ്രഹം മാത്രമല്ല എപ്പോഴും ഉള്ളത്. അപ്പൊ എപ്പോഴും ദുഃഖമാണ്. തമോ ഗുണത്തിലോ മൗഢ്യവും അജ്ഞാനവും. അതായത് അവർക്ക് ദുഃഖാണോ സുഖാണോ അവർക്ക് അതുപോലെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ഭ്രാന്തിന്റെ അവസ്ഥ എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് തമോ ഗുണത്തിലുള്ള ആൾക്കാരുണ്ടാവുക എന്നാണ് പറയുന്നത്. അതിന്റെ ഫലം മൗഢ്യവും അജ്ഞാനവുമാണ്. അതെപ്പോഴും മറ്റുള്ളവർക്ക് ദ്രോഹം കൂടിയാണ് എന്നുള്ളതാണ് ഏറ്റവും കഷ്ടം. പക്ഷെ അവർക്ക് അത് അറിയൂല.
അപ്പൊ ഞാൻ കാരണം മറ്റുള്ളവർക്ക് ഒരു ദുഃഖം വന്നു എന്നുള്ള ബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണ്ടേ, അതുണ്ടാവില്ല അവർക്ക്. അതാണ്. ഒരാൾ അമ്പരചുംബരിയായ ഒരു കെട്ടിടം പണിയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു സൗധം നിർമ്മിക്കാൻ എത്ര മനുഷ്യർ കഠിനമായി ക്ലേശിക്കണം അല്ലെ? ഒരു വീട് ഉണ്ടാക്കാനായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ. എക്സ്ക്യൂസ് മീ. വീട്ടുടമയ്ക്ക് ഇതിന് വേണ്ട ധനം സമ്പാദിക്കാനും വളരെ ക്ലേശിക്കേണ്ടി വരുന്നു. വീട് പണിയുന്നവരുടെ കായിക അധ്വാനത്തിന് കണക്കില്ല, ക്ലേശങ്ങളേറെയുണ്ട്. അതുകൊണ്ടാണ് രജോഗുണ പ്രേരിതങ്ങളായ കർമ്മങ്ങൾ തികച്ചും ദുഃഖകരങ്ങളാണ്. ഒരിക്കലും തൃപ്തി കിട്ടില്ല നമ്മൾക്ക്. എത്രയോ ആൾക്കാരുടെ കഷ്ടപ്പാടും ഒക്കെയാണ് അത് എന്നാണ് പറയുന്നത്. ഈ തമോ ഗുണത്തിലോ? തമോ ഗുണത്തിൽ പ്രേരിതനായി പ്രവർത്തിക്കുന്ന ആൾ മൂഢനാണ്. അതേ കാരണത്താൽ എല്ലാ കർമ്മങ്ങളും ദുഃഖത്തിലേക്ക് നയിക്കുന്നു, അവസാന മൃഗ ജീവിതത്തിലേക്കും. അതാണ് തമോ ഗുണത്തിന്റെ. തമോ ഗുണം സ്വയം നമ്മൾ പറഞ്ഞു, എക്സാമ്പിൾ നിങ്ങൾ കൂടി പറഞ്ഞു കഴിഞ്ഞു അല്ലെ. അവർ സ്വയം ദുഃഖിക്കും. അതായത് ഡ്രഗ് അഡിക്റ്റോ അല്ലെങ്കിൽ ഒരു ആൽക്കഹോളിക്കോ അങ്ങനത്തെ ആൾക്കാരൊക്കെ സ്വയം ദുഃഖമാണ്. അവരുടെ ജീവിതം നന്നാവില്ല. കാരണം കിട്ടുന്ന പൈസ കൂടെ എന്താ ചെയ്യുക, കുടിച്ചു കളയാണ്. പിന്നെ ഒരു ഭക്ഷണം വാങ്ങാനോ എന്തെങ്കിലും തന്റെ ഫാമിലി നന്നായി വെക്കാനോ അയാളുടെ പൈസ ഉണ്ടാവില്ല, ഇല്ല. എല്ലാം കൊണ്ടുപോയി ഇങ്ങനെയല്ലേ നശിപ്പിക്കുന്നത്. അപ്പൊ അത് അവർക്കും ദുഃഖമാണ്, ബാക്കിയുള്ളവർക്കും ദുഃഖമാണ്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് തീർച്ചയായിട്ടും എന്താ കിട്ടുക, ഒരു മൃഗ ജീവിതമാണ് ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി ഇപ്പൊ എന്താ പറയുന്നത്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ഇതിന്റെ ഭാവാർത്ഥത്തില് പ്രഭുപാദ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ മനുഷ്യ സമുദായത്തിൽ ഒരാൾ മറ്റൊരുവനെ കൊല്ലുന്നുവെങ്കിൽ കൊലപാതകി തൂക്കിലിടപ്പെടുന്നു. രാജ്യത്തിന്റെ നിയമമാണിത്. പൂർണ്ണമായും സർവേശ്വരന്റെ ഭരണത്തിൽ കീഴിലുള്ള രാജ്യത്തെ ആരും കാണാത്തത് അജ്ഞതയാലാണ്. ഏതൊരു ജീവിയും ഭഗവാന്റെ സന്താനമാണ്. ആ ഒരു ഉറുമ്പിനെ കൊല്ലുന്നത് പോലും അദ്ദേഹം പൊറുക്കുകയില്ല. അതിന്റെ അനന്തരഫലം അയാൾ അനുഭവിച്ചേ പറ്റൂ. കണ്ടോ, ഭഗവാനെ സംബന്ധിച്ച് ഈ ലോകത്തില് ഏത് രൂപത്തിലുള്ള ആളാണെങ്കിലും ഈ 84 ലക്ഷം ജീവിവർഗങ്ങളും ഭഗവാന്റെ സന്താനങ്ങളാണ്. അപ്പൊ ഭഗവാന് ഉറുമ്പിന്റെ ദേഹത്തിനോടോ മനുഷ്യന്റെ ദേഹത്തിനോടോ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. ഒരേപോലെയാണ് ഒരു ഉറുമ്പിനെയും മനുഷ്യനെയും ഭഗവാൻ കാണുന്നത്. അപ്പൊ ഒരു ഉറുമ്പിനെ കൊല്ലുന്നതിന്റെ ഫലം പോലും നമ്മൾ അനുഭവിക്കണം എന്നാണ് പറയുന്നത്. കാരണം ഒരു ജീവനെയാണ് നമ്മൾ നശിപ്പിക്കുന്നത് അല്ലെ. അപ്പൊ അത് കാരണം. അപ്പൊ അതുകൊണ്ട് എന്താണ്, അപ്പൊ എന്താ പറയുന്നത്, ഉറുമ്പിനെ കൊല്ലാണ്ട് നമ്മൾ പൂർണ്ണമായിട്ട് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്, നമ്മുടെ കാലിന്റെ അടിയിൽ കൂടെ എത്ര ജീവികൾ ഉണ്ടാവാം അല്ലെ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഭഗവാനോട് നമ്മളെ നാമം ചെല്ലുമ്പോ അതിന്റെ ഫലങ്ങൾ ഭഗവാൻ എടുക്കും. അതുപോലെ തന്നെ പിന്നെ എന്താണ് ചെയ്യുന്നത്, നമ്മൾ പ്രസാദമായിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത് അല്ലെ. അപ്പൊ ആ പ്രസാദം കഴിച്ചു കഴിഞ്ഞിട്ട് ഭഗവാന് സമർപ്പിക്കുമ്പോ ഭഗവാൻ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യാത്ത തെറ്റുകളല്ലേ അത്. ഉറുമ്പിനെ ഒരാൾ പോയിട്ട് പർപ്പസായിട്ട് ചെയ്യലല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, പിന്നെ രണ്ടാമത്തെ ഒരു കേസിൽ നമ്മൾ ഉറുമ്പിനെയൊക്കെ കൊല്ലുക അല്ലെങ്കിൽ ജീവികളെ കൊല്ലുന്നത് എന്തുകൊണ്ടാണ്, നമ്മളെ കടിച്ചു കഴിഞ്ഞിട്ട് നമ്മളെ ഉപദ്രവിക്കുമ്പോൾ നമ്മൾ തട്ടിക്കളി, അത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. അപ്പൊ അതും ശരിക്കും എന്താ പറയാ, ഓവറായിട്ട് അതിനെ ഒരു പാപം നമ്മൾക്ക് പറയാൻ പറ്റില്ല അല്ലെ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ. പക്ഷേ എന്താണ്, മനുഷ്യനെ മൃഗങ്ങളെ കൊല്ലേണ്ടുന്ന ആവശ്യമേ ഇല്ല. നമുക്ക് ഈശ്വര തത്വങ്ങളായി വളരെയധികം നല്ല ഭക്ഷ്യപദാർത്ഥങ്ങളുണ്ട്. എന്നിട്ടും മാംസഭക്ഷണത്തിൽ ആസക്തനാകുന്നത് അജ്ഞാനത്തിൽ തന്നെ എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ ചെയ്യുന്നവർ ഭാവിയെ സ്വയം അന്ധകാരമയമാക്കുകയാണ്. ആണ്ടോ, ഒരു ജന്തുവിനെ കൊന്നു കഴിഞ്ഞാൽ ഒരു ഹത്യ എന്ന് പറയുന്നത് അത്രയും പാപാണ് എന്നാണ് പറയുന്നത്. ജന്തു ഹിംസകളിൽ വെച്ച് ഗോഹത്യയാണ് ഏറ്റവും ദുഷ്ടമായത്. അപ്പൊ ശരിക്കും പറഞ്ഞാല് അത്രയും പാലാണ് ഒരു പശു തരണത് അല്ലെ എത്രയോ ആൾക്കാർക്ക്. ആ പാലെന്ന് പറഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ് ഫുഡ് എന്നല്ലേ പറയുക. ശരിക്കും നമ്മുടെ സയൻസിൽ തന്നെ നമ്മൾ അങ്ങനെയാ പറയുക അല്ലെ, കംപ്ലീറ്റ് ഫുഡ് എന്ന് പറയാ പാലിനെയാണ്. അപ്പൊ പാല് കുടിച്ചുകൊണ്ട് തന്നെ കുറച്ച് ദിവസം നമ്മൾക്ക് സർവൈവ് ആവാൻ പറ്റും, വേറൊരു ആഹാര സാധനങ്ങളും കിട്ടിയിട്ടില്ലെങ്കിൽ കൂടി. അപ്പൊ അങ്ങനെ സർവ്വസുഖങ്ങളും നൽകുന്ന ഒരാളാണ് ആര്, പശു എന്ന് പറയുന്നത്. അപ്പൊ അതിനെയൊക്കെ കൊല്ലുക എന്ന് പറയുന്നത് അത് തമോ ഗുണത്തിലാണ് വരിക എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത്, ഇപ്പൊ നമ്മള് ഈ മൃഗങ്ങളെ നമ്മൾ കൊല്ലുമ്പോൾ ശരിക്കും മൃഗങ്ങളെ കൊന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഭക്ഷണം കിട്ടുള്ളൂ. മേ ബി നമ്മൾ എടുക്കൂ ഓരോ എന്താണ് ധ്രുവങ്ങളുമാരത്തെ സ്ഥലങ്ങൾ, പോൾസ് ഉണ്ടല്ലോ, അങ്ങനത്തെ സ്ഥലങ്ങൾ, അന്റാർട്ടിക്ക അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ മേ ബി അത് കഴിഞ്ഞിട്ട് അവർക്ക് ഒരിക്കലും ഐസ് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ വേറെ വഴിയില്ല എന്നുണ്ടെങ്കിൽ അത് ഓരോ ഓപ്ഷനാണ് അല്ലെ. ഇപ്പൊ അതുപോലെ വന്യമൃഗങ്ങൾക്ക് അങ്ങനെ പറയുമല്ലോ, അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല, അതുകൊണ്ട് അവർ കഴിക്കുന്നു എന്നുള്ള ഒരു ലെവലിൽ നമ്മൾക്ക് എടുക്കാം. ഓക്കെ. പക്ഷേ നമ്മൾക്ക് മനുഷ്യർക്ക് വന്നു കഴിഞ്ഞിട്ട് സാധാരണ രീതിയിൽ അത്രയും ഭക്ഷണ സാധനങ്ങൾ കഴിക്കാനുള്ള ഓപ്ഷൻ നമ്മൾക്കുണ്ട്. അപ്പൊ ഒരു മൃഗങ്ങളെ കഴിച്ചാൽ മാത്രമാണ് നമ്മളുടെ വിശപ്പ് അടക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഒരു സാഹചര്യം ഇല്ല അല്ലെ. അപ്പം ഇതിലെന്താ പറയണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം, വേറെ ഒന്നും ലഭിക്കുന്നില്ല ആണെന്നുണ്ടെങ്കിൽ മാത്രം മൃഗങ്ങളെ കൊല്ലുക എന്നുള്ള ലെവലിൽ നമ്മൾ ഇരിക്കണം. അല്ലെങ്കിൽ എന്ത് വേണം, അല്ലെങ്കിൽ തന്നെ 1008 ഓപ്ഷൻ നമ്മൾക്കുണ്ട് നമ്മുടെ വിശപ്പ് അകറ്റാനായിട്ട്. അപ്പൊ അതുകൊണ്ട് മാക്സിമം ജന്തുഹത്യ ചെയ്യരുത് എന്നാണ് പറയുന്നത്. എസ്പെഷ്യലി എന്താണ് ഗോഹത്യ എന്ന് പറയുന്നത് അത്രയും വലിയ
പാപമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? നമ്മള് കഴിയുന്നതും അത് അവോയ്ഡ് ചെയ്യുക. നമ്മുടെ വായുടെ രുചിക്ക് വേണ്ടി ഭക്ഷണം കഴിക്കാതിരിക്കുക. എന്ത് വേണം? അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത് കുറെ കാര്യങ്ങളുണ്ട് ഇങ്ങനത്തെ. എന്ത് കാര്യങ്ങളാണ്? ഭഗവാന്റെ സൃഷ്ടികളാണ്, അതിനെ നമ്മൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഫലം എന്താണെന്നുണ്ടെങ്കിൽ അടുത്ത ജന്മത്തില് അതേ മൃഗങ്ങളായിട്ട് നമ്മൾ ജനിക്കും. ഇതേ അവസ്ഥ നമ്മൾക്ക് വരും എന്നുള്ളതാണ്. വേറൊരാൾ നമ്മളെ കൊന്ന് അവരെ ഭക്ഷണമായിട്ട് ഉപയോഗിക്കും എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം ഔട്ട്യവും ഇതുമാണ് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. കേൾക്കുന്നു. ഓക്കെ. ഹരേ കൃഷ്ണ. നമ്മൾക്ക് ഇന്ന് ഈ അധ്യായം എന്തായാലും തീരില്ല. അതുകൊണ്ട് നമ്മൾക്ക് ഈ ശ്ലോകത്തോട് കൂടിയിട്ട് നിർത്താം. 17ാമത്തെ ശ്ലോകം തൊട്ട് നമ്മൾക്ക് അടുത്ത ദിവസം എടുക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ അധ്യായം എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മളുടെ 3 ഗുണങ്ങൾ, ഈ 3 ഗുണങ്ങൾ എല്ലാവരിലും ഉള്ളതാണ്. അതിൽ നിന്ന് നമ്മൾക്ക് മോചനമില്ല. പക്ഷെ നമ്മൾക്ക് ഒരു അനുഗ്രഹം എന്താ ഭഗവാൻ തന്നിട്ടുള്ളത്? നമ്മുടെ ഏത് ഗുണങ്ങൾ വേണമെങ്കിലും നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം. നമുക്ക് തമോ ഗുണത്തിൽ വേണമെങ്കിൽ നമുക്ക് തമോ ഗുണത്തിൽ പോവാം, രജോ ഗുണത്തിൽ ഇരിക്കുകയാണെങ്കിൽ രജോ ഗുണത്തിൽ ഇരിക്കാം. അതല്ല, സത്വഗുണത്തിൽ പോകാനും ഭഗവാൻ നമുക്ക് ഓപ്ഷൻ തന്നിട്ടുണ്ട്. എന്ത് ചെയ്യണം? സാത്വികമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, ഹരേകൃഷ്ണ മന്ത്രം ജപിച്ച് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക, ഭക്തി സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ലെവൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സത്വഗുണത്തിലേക്ക് എത്താം. സത്വഗുണത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണ്? അറ്റ്ലീസ്റ്റ് വന്നിട്ട് നമ്മൾക്ക് എന്താണ്? സുഖവും ജ്ഞാനവുമാണ് അല്ലേ അതിന്റെ ഫലമായിട്ട് വരുന്നത്. ബന്ധിക്കപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിൽ സുഖവും ജ്ഞാനം എന്നുള്ള ലെവലിലേക്ക് നമ്മൾ എത്തും. അതിന് മേലെ പോയി കഴിഞ്ഞാലാണ് നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കുന്നത്. സത്വഗുണത്തിന്റെ ഗുണം എന്താണ്? സത്വഗുണം ഒരിക്കലും മറ്റുള്ളവർക്ക് ഒരു ദ്രോഹപ്രവൃത്തി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നില്ല. നമ്മൾക്കും ഗുണകരമായത് മറ്റുള്ളവർക്കും നമ്മുടെ ചുറ്റുമുള്ള എല്ലാ ജീവിവർഗങ്ങൾക്കും ഗുണകരമായ പ്രവൃത്തികൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പാപങ്ങൾ നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ കർത്തവ്യം എന്താണ്? ഈ 3 പ്രകൃതി ഗുണങ്ങൾക്ക് മേലെ പോകുക എന്നുള്ളതാണ് യഥാർത്ഥ കർത്തവ്യം. അറ്റ്ലീസ്റ്റ് നമ്മൾക്ക് നമ്മുടെ രജോ ഗുണം തമോ ഗുണത്തിൽ നിന്ന് മേലെ പോയി ഒരു സത്വഗുണത്തിലേക്ക് ആവാനായിട്ട് ശ്രമിക്കാം അല്ലെ, ഭക്തിയുത സേവനങ്ങളിൽ കൂടി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ കഴിഞ്ഞ 13ാമത്തെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾക്ക് ഇന്നൊന്ന് കവർ ചെയ്ത് വിടാം കേട്ടോ. ഹരേ കൃഷ്ണ. നമ്മള് കഴിഞ്ഞ ദിവസം ചെയ്തില്ലല്ലോ. പറഞ്ഞോളൂ. അതെ, 13ാമത്തെ ക്വസ്റ്റ്യൻ ആൻസറിന്റെ പറഞ്ഞു. പറഞ്ഞിട്ടില്ലല്ലോ. ഒരു മിനിറ്റ് ഞാൻ ക്വസ്റ്റ്യൻസ് എടുക്കട്ടെ മാതാജി. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യൂ. അർജുനന്റെ ചോദ്യങ്ങൾ എന്തെല്ലാമായിരുന്നു? ഹരേ കൃഷ്ണ. അർജുനന്റെ ചോദ്യങ്ങൾ എന്താ? അതൊക്കെ നിങ്ങൾക്ക് പറയാലോ. നമ്മൾ ഒരു ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദയവ് ചെയ്ത് നിങ്ങൾ അതിനു മുമ്പ് എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻസ് എന്നുള്ളത് നോക്കി വെക്കുക കേട്ടോ. ഇതിപ്പോ നമ്മൾ അടുത്ത ദിവസമാണ്, അപ്പൊ നിങ്ങൾക്ക് ഓരോമാരി അറിയേണ്ടാവേണ്ടതാണ്. ആദ്യത്തെ ചോദ്യം എന്താണ്? ക്ഷേത്രം എന്താണ്? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിൽ സംഭവിക്കുന്നവർ, ഇവയെല്ലാം എന്താണ് എന്നുള്ളതാണ് അർജുനൻ ചോദിക്കുന്നത്. ഓക്കെ, ഇനി അതിനുള്ള ഭഗവാൻ പറയുന്ന ഉത്തരങ്ങൾ എന്തെല്ലാം? എന്താണ് ഭഗവാൻ ഉത്തരം പറഞ്ഞത്? ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത് ക്ഷേത്രജ്ഞനാണ്. അതിനെ അറിയുന്ന ക്ഷേത്രജ്ഞനാണ്. ആ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ആരാണ്? ജീവാത്മാവും പരമാത്മാവും. മനസ്സിലായോ? ഇനി അടുത്തത് എന്താണ് പറയുന്ന ചോദ്യം? അടുത്ത ചോദ്യം എന്തായിരുന്നു? ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു. ഇനി പ്രകൃതി അല്ല, അതിൽ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട് മാതാജി. ഞാനെന്ന് പറഞ്ഞ എന്താണ്? ക്ഷേത്രത്തിനെയും കുറിച്ചുള്ള അറിവ്. അറിവാണ്. ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും ജ്ഞേയം കൂടി ചേർന്നിട്ടാണ്. ക്ഷേത്രത്തെയും കുറിച്ചുള്ള അറിവാണ് ഞാനെന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ എടുക്കാം. അതിന്റെ കൂടെ പ്രകൃതിയും കൂടി വരും എന്നതാണ് വരുന്നത്. പിന്നെ അടുത്ത ജ്ഞേയം എന്ന് പറയുന്നത് എന്താണ്? ഈ ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചുള്ള അറിവ് എങ്ങനെ ലഭിക്കും എന്നുള്ളതാണ്.
അതിനെ കുറിച്ചുള്ളതാണ്. അതായത് ഭക്തിയുടെ സേവനങ്ങളാണ് ശരിക്കും ന്യായമായിട്ട് പറയുക കേട്ടോ. എങ്ങനെ നമ്മൾക്ക് ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ച് അറിയാം എന്നുള്ളതാണ് ഏത് ന്യായമായിട്ട് വരുന്നത്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? അപ്പൊ ഇതാണ് ഇത്. ഇനി ശരീരത്തിന്റെ 24 പിന്നെ പരമാത്മാ പുരുഷൻ എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ പരമാത്മാവാണ്. അതില് എല്ലാവരുടെ ദേഹത്തിലും പരമാത്മാ രൂപത്തിലുണ്ട് അല്ലെ? അതാണ് പറയുന്നത്. പ്രകൃതി എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയാണ്. ഭൗതിക പ്രകൃതി ഭൗതിക പ്രകൃതിയാണ്. അതായത് ഫുൾ ഭഗവാന്റെ ഭൗതിക പ്രകൃതി ചേർന്നാണ്. 24 മൂലങ്ങളെല്ലാം ചേർന്നിട്ടുള്ളതാണ് ഏത് നമ്മളുടെ പ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഇനി ശരീരത്തിന്റെ 24 ഘടകങ്ങൾ എന്തെല്ലാം? പറഞ്ഞോളൂ, വേഗം വേഗം പറയണം. ഭൂമി, ജലം, പഞ്ചമഹാഭൂതങ്ങള്, 3 ഗുണങ്ങള്. 3 ഗുണങ്ങൾ. ആദ്യം ഓർഡറിൽ പറയും മാതാജി. പഞ്ചഭൂതങ്ങള്, അത് കഴിഞ്ഞ പിന്നെ എന്താ വരിക? ഗുണങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിച്ചവ. ഓക്കെ, കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് എഴുതിയാലും കൂടി മതി. ഇന്ദ്രിയ വിഷയങ്ങൾ ഈ ഓർഡറിൽ പോകും കേട്ടോ. അപ്പൊ ഇപ്പൊ ആയില്ലേ, ഇപ്പൊ 20 എണ്ണായി. ഇനി അടുത്ത് എന്താ പറയുന്നത്? മനസ്സ്, ബുദ്ധി, അഹങ്കാരം. അറിയാത്ത ആൾക്കാരെ നോട്ട് ചെയ്തോളൂ, ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. മനസ്സ്, ബുദ്ധി, അഹങ്കാരം. അത് കഴിഞ്ഞിട്ടാണ് എന്തെന്ന് വരുന്നത്? 3 പ്രകൃതി ഗുണങ്ങൾ വരുന്നത് കേട്ടോ. എല്ലാവരും നോട്ട് ചെയ്തോ? പഞ്ചേന്ദ്രിയങ്ങള് അല്ല പഞ്ചഭൂതങ്ങള്, അതിനുശേഷം കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ. അത് ഇന്ദ്രിയ വിഷയങ്ങളോട് ചേർന്ന് വരാൻ വേണ്ടിയിട്ടാണ് ജ്ഞാനേന്ദ്രിയം ഞാൻ അവസാനം പറഞ്ഞത്. അല്ലെങ്കിൽ ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് എഴുതിയാലും ഓക്കെയാണ്. ആ ഓർഡറിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, നിങ്ങൾക്ക് എളുപ്പത്തിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. പഞ്ചമഹാഭൂതങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ. ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ല മാതാജി? ഉറക്കെ പറയൂ. ഹരേ കൃഷ്ണ. ലാസ്റ്റിലെ ത്രിഗുണങ്ങളല്ലേ? മാതാജി, ആദ്യം പഞ്ചമഹാഭൂതങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്, കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ മാതാജി. ഓക്കെ, അപ്പൊ അതില് ഇപ്പൊ കർമ്മേന്ദ്രിയങ്ങൾ 5, ജ്ഞാനേന്ദ്രിയങ്ങൾ 5, ഇന്ദ്രിയ വിഷയങ്ങൾ 5, പഞ്ചഭൂതങ്ങൾ 5. അപ്പൊ 20 ആയില്ലേ? പിന്നെ പറയുന്നത് മനസ്സ്, ബുദ്ധി, അഹങ്കാരം. മിഥ്യാഹങ്കാരം എന്ന് എഴുതിയാലും ഓക്കെ. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അപ്പൊ 23 ആയില്ലേ? അതിന് 24ാമത്തെ 3 പ്രകൃതി ഗുണങ്ങൾ കേട്ടോ. ഇതാണ്, ഇത് തന്നെയാണ് മഹത്തത്വം എന്ന് പറയുമ്പോഴും അതിൽ വരുന്നത് കേട്ടോ. മഹത്തത്വം എന്ന് പറയുന്നത് എല്ലാം ചേർന്നിട്ടുള്ളതാണ്. ഇനി ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനൻ ആരാണ്? ഭഗവാനാണ്. പരമദിവ്യോത്തമപുരുഷനായിട്ടുള്ള ഭഗവാനാണ്. ഇനി ജീവാത്മാവ് ശരീരത്തെ അവബോധത്താൽ പ്രകാശമാണ് ആക്കുന്നതിന് എന്തിനോട് ഉപയോഗിച്ചിരിക്കുന്നു? വിശ്വത്തിലെങ്ങും വെളിച്ചം വെക്കുന്നതിനോട്. എല്ലാവരും എല്ലാം നോട്ട് ചെയ്തോ? നോട്ട് ചെയ്തോ? എല്ലാവർക്കും അറിയോ? അവസാനത്തെ ക്വസ്റ്റ്യൻ ആൻസർ. ജീവാത്മാവ് ശരീരത്തിന്റെ അവബോധത്താൽ പ്രകാശമാണ് ആക്കുന്നതിന് എന്തിനോട് ഉപയോഗിച്ചിരിക്കുന്ന ചോദ്യം ശരിയായിട്ട് എല്ലാവരും ഇട്ടേക്കണത്. മഹേശ്വര മാതാജി, 4ാമത്തെ പറയോ? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനൻ അത് പരമദിവ്യോത്തമപുരുഷനായിട്ട് ഭഗവാൻ തന്നെയാണ് മാതാജി. ത്രിഗുണങ്ങളുടെ യജമാനൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. ഇനി ജീവാത്മാവ് ശരീരത്തെ അവബോധത്താൽ പ്രകാശമാണ് ആക്കുന്നതിനോട് എന്തിനോട് ഉപയോഗിച്ചിരിക്കുന്നു? എന്തിനോട് ഉപയോഗിച്ചിരിക്കുന്നത്? സൂര്യൻ അതിന്റെ പ്രകാശം കൊണ്ട് ലോകത്തെ എമ്പാടും വെളിച്ചം. അതാണ് അതായത് നമ്മൾ ഇന്നലെ പറഞ്ഞൂലേ, അല്ല ഇന്നലത്തെ അധ്യായത്തിലുണ്ടായില്ലേ അത്. അതായത് ഒരു സൂര്യനെ നമ്മള് നേരെ കാണുമ്പോൾ നമ്മുടെ മേലെയാണ് നമ്മൾക്ക് തോന്നും. ഓരോരുത്തർക്കും തോന്നുന്നത് അവരവരുടെ മേലെയാണെന്നല്ലേ, എത്രയോ ദൂരത്തിലുള്ള സ്ഥലത്താണെങ്കിലും. എന്നാൽ അത് സൂര്യ സ്പ്ലിറ്റ് ആയിട്ടല്ല ഉള്ളത്, എല്ലായിടത്തും ആ പ്രകാശം എത്തുന്നുണ്ട് അല്ലേ. അപ്പൊ അതുപോലെ തന്നെ എന്താണ്, ജീവാത്മാവ് ശരീരത്തിനുള്ളിൽ വരുമ്പോൾ ശരീരത്തിന്റെ ഓരോ കണങ്ങളിലും, ഇപ്പൊ നമ്മൾ നോക്കൂ, നമ്മളുടെ ഒരു വിരലിന്റെ തുമ്പിൽ പോലും നമ്മളൊന്ന് അമർത്തി കഴിഞ്ഞാൽ ആ വേദന നമ്മൾക്ക് അറിയുന്നുണ്ട് അല്ലേ, ഉറപ്പല്ലേ? കാലിന്റെ അടുത്താണെങ്കിലും ആ വേദന നമ്മൾക്ക് അറിയും.
നമ്മളൊന്ന് ഇതായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ ശരീരത്തിലെ ഓരോ അണുക്കളിലും ആ കോൺഷ്യസ്നെസ് ഉണ്ട്, ആ ചൈതന്യം ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ ശരീരത്തിന് ആ ആത്മാവ് പോയി കഴിഞ്ഞു കഴിഞ്ഞാലോ ഏത് ഭാഗത്ത് വെട്ടിയിട്ടാലും ആർക്കും എന്തെങ്കിലും ഒരു ഇത് വരുന്നുണ്ടോ? ഇല്ല. അപ്പൊ ആ ചൈതന്യം പോകുന്നതോട് കൂടിയിട്ട് നമ്മുടെ ഓരോ കണങ്ങളിൽ നിന്നും ആ ചൈതന്യം പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ചൈതന്യം നമ്മുടെ ശരീരത്തിൽ മുഴുവൻ എന്താണ് സ്പ്രെഡ് ആയിരിക്കുന്നു എന്നുള്ളതാണെന്ന് മനസ്സിലാക്കുന്നത്. മനസ്സിലായോ? അതാണ് ശരീരത്തെ അവബോധത്താൽ പ്രകാശമാക്കുന്നതിന് എന്നാണ് വേണ്ടത് അവിടെ. ഓക്കെ, അപ്പൊ എല്ലാ ക്വസ്റ്റ്യൻ ആൻസറും കഴിഞ്ഞു കേട്ടോ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും മനസ്സിലായില്ലേ? ക്ലാസ് നിർത്താം. ശരി മാതാജി.